ക്ലാസ് ഏത് നരസിംഹ ക്ലാസ് 7 o'clock നിങ്ങൾക്ക് 8 മണിക്കാണല്ലോ. പക്ഷെ ലിങ്ക് വേറെ ആട്ടോ, ഈ ലിങ്കിലെ എടുക്കണേ നരസിംഹ ക്ലാസ്, അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റേ ലിങ്ക് യൂസ് ചെയ്യാം. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, താങ്ക് യു മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മക്കളെ. അപ്പം നമ്മള് ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിൽ ഇന്ന് എത്രാമത്തെ അധ്യായമാണ്? 3ാമത്തെ അധ്യായമാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ ചാപ്റ്ററിന്റെ പേരെന്താണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മക്കളെ, കേൾക്കണില്ലേ മാതാജി പറയുന്നത്? അപ്പൊ ഇന്നത്തെ ക്ലാസ്സിന്റെ പേരെന്താണ്? കർമ്മയോഗം. അപ്പൊ ഇന്നലെ നമ്മൾ എന്തൊക്കെയായിരുന്നു പഠിച്ചത്? ദൈവത്തെ മനസ്സിലാക്കുന്ന 3 ഘട്ടങ്ങൾ എന്തൊക്കെയാണ്? കൃഷ്ണന്റെ 6 സമൃദ്ധികൾ എന്തൊക്കെയാണ്? നമ്മൾ ഈ ശരീരമാണോ? അപ്പൊ എല്ലാം പഠിച്ചില്ലായിരുന്നോ? അപ്പൊ 3 ഘട്ടങ്ങൾ ഏതൊക്കെയായിരുന്നു? ഓർമ്മയുണ്ടോ മക്കൾക്ക്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മക്കളെ. എന്തൊക്കെയായിരുന്നു പറഞ്ഞേ? ബ്രഹ്മൻ. ബ്രഹ്മൻ എന്ന് വെച്ചാൽ എന്താണ്? പ്രകാശം. പിന്നെന്താണ്? പരമാത്മാ. പരമാത്മാ ആരാണ്? നമ്മുടെ മനസ്സിലാണ്. പരമാത്മാവ് എവിടെയാണ്? നമ്മുടെ മനസ്സിലാണ് കുടികൊള്ളുന്നത്. പിന്നെ ആരാണ്? ഭഗവാൻ. ഭഗവാൻ എന്താണ്? നമ്മൾ ഭഗവാന്റെ ആ കാണുന്ന രൂപം, നമ്മൾ പ്രാർത്ഥിക്കുന്ന രൂപം, അതാണ് ഭഗവാന്റെ 3 ഘട്ടങ്ങൾ. എന്തൊക്കെയാണെന്ന് പറഞ്ഞേ? ബ്രഹ്മൻ, പരമാത്മ, ഭഗവാൻ. അപ്പൊ 3 രീതിയിൽ നമ്മള് ഭഗവാനെ പ്രാർത്ഥിക്കുക അല്ലെ. ഒന്ന്, നമ്മൾ എവിടെയെങ്കിലും നോക്കുമ്പോ പ്രകാശത്തില് ഒരു പ്രകാശം കാണുമ്പോഴത്തേക്ക് അത് ബ്രഹ്മനാണ്, അതും ഭഗവാന്റെ ഒരു ഇതാണ്. പിന്നെ പരമാത്മാവ്, നമ്മൾ മനസ്സിൽ ഭഗവാനെ വിളിക്കുക അല്ലെ, അതാണ് പരമാത്മാ എന്ന് പറയുന്നത്. പിന്നെന്താണ്? ഭഗവാൻ. ഭഗവാൻ എന്ന് വെച്ചാല് നമ്മള് ഭഗവാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന ഭഗവാന്റെ ആ ഒരു രൂപം. പിന്നെ ഭഗവാന്റെ 6 ഇതെന്തൊക്കെയാണ്? 6 സവിശേഷതകൾ എന്തൊക്കെയാണ്? സൗന്ദര്യം, നല്ല സുന്ദരനാണല്ലേ ഭഗവാനെ കാണാനായിട്ട്. പിന്നെന്താണ്? സമ്പന്നൻ, എല്ലാം തികഞ്ഞ 6 എല്ലാ ഗുണങ്ങളും ഉള്ള വ്യക്തി ആരാണ്? കൃഷ്ണനാണ് അല്ലെ. എന്തൊക്കെയാണ്? സൗന്ദര്യം, സമ്പന്നനാണ്, പ്രശസ്തനാണ്, ഏറ്റവും സ്ട്രെങ്ത് ഉള്ള ആള്, ഏറ്റവും കരുത്തുള്ള ആളാണ്. പിന്നെ നോളജ്, ഭയങ്കര അറിവാണല്ലേ. ഭഗവാന് മാത്രമേ നമ്മളെ കുറിച്ച് എല്ലാം അറിയാൻ കഴിയൂ, അതാണ് അറിവ്. പിന്നെന്താണ്? ത്യാഗം. അപ്പൊ എന്ത് സഹിക്കാനും ക്ഷമിക്കാനും ഉള്ള കഴിവ് ആർക്കുണ്ട്? നമ്മുടെ ഭഗവാനുണ്ട്. അപ്പൊ ഇത്രയാണ് ഭഗവാന്റെ 6 ക്വാളിറ്റീസ്. 6 ക്വാളിറ്റീസ് ആണ്. സൗന്ദര്യം, സമ്പന്നൻ, പ്രശസ്തൻ, കരുത്ത്, അറിവ്, നോളജ്, പിന്നെ ത്യാഗം. അപ്പൊ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലോട്ട് കിടക്കാം. കർമ്മയോഗം. നമ്മുടെ കാഴ്ച തികഞ്ഞതാണോ? ഈ കണ്ണുകളിൽ നമുക്ക് എങ്ങനെ ദൈവത്തെ കാണാൻ സാധിക്കും? നമ്മുടെ കണ്ണിൽ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റും അല്ലേ? കാണാൻ പറ്റുമോ? ഇവിടെ നിങ്ങൾ എന്താ ഒരു പിക്ചറിൽ കാണുന്നേ? ഹരേ കൃഷ്ണ മക്കളെ, ഈ പിക്ചറിൽ എന്താ നിങ്ങൾ കാണുന്നത്? വെള്ളമാണോ അത്? ക്ലൗഡ്സ് അല്ലേ? അല്ലേ? അവിടെ നമുക്ക് വേറെ എന്തെങ്കിലും കാണാൻ കഴിയുന്നുണ്ടോ? നമ്മളിപ്പോ ഒരു ട്രെയിനിൽ കൂടെ പോവുകയാണെന്ന് വെച്ചോ, അപ്പൊ നമുക്ക് ഒരുപാട് കാഴ്ച കിട്ടില്ല അല്ലെ. അപ്പൊ നമ്മളിപ്പോ ഒരു ട്രെയിനിൽ പോവാണ്, അപ്പൊ നമുക്ക് അത്രയും ഡിസ്റ്റൻസിൽ എന്താണ്? ഈ ക്ലൗഡ്സ് മാത്രമേ കാണാൻ പറ്റൂ. പക്ഷെ കുറച്ചുകൂടെ അടുത്തോട്ട് പോകുമ്പോ അവിടെ എന്തുണ്ട്? ഒരു മരം ഉണ്ടല്ലേ. അപ്പം നമ്മുടെ കാഴ്ചയെ കുറിച്ചാണ്. അപ്പം അവിടെ നമ്മൾ ആദ്യം ക്ലൗഡ്സ് മാത്രമേ കണ്ടുള്ളൂ. പിന്നെ സത്യം പറഞ്ഞാൽ അവിടെ എന്തുകൂടെ ഉണ്ട്? ഒരു മരം ഉണ്ട്. അപ്പൊ കുറച്ചുകൂടെ അടുത്ത് പോകുമ്പോഴത്തേക്ക് ആ മരത്തിൽ എന്താണ്? ഒരു തത്ത ഇരുന്ന്, ഒരു ബേർഡ് ഇരുന്ന് എന്താ കഴിക്കുന്നത്? ഒരു ഫ്രൂട്ട്സ് കഴിച്ചോണ്ടിരിക്കുക അല്ലേ. അപ്പം ദൂരെ നിന്ന് നോക്കുമ്പോ നമുക്കൊരു വെളിച്ചം മാത്രം. പിന്നെയാണ് വെളിച്ചം മാത്രം കരുതുക. ആ വെളിച്ചം എന്താണ്? പരമാത്മാവാണ്, ബ്രഹ്മനാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താ കാണുന്നത്? പരമാത്മ. പിന്നെയാണ് നമ്മളൊരു ബേർഡിനെ കാണുന്നത്. ആ ബേർഡ് എന്തായിട്ടാണ് നമ്മൾ കാണുന്നത്?
ബേർഡിനെ നമ്മൾ ഭഗവാനായിട്ടാണ് സങ്കല്പിക്കുന്നത്. അവസാനം മാത്രമാണ് നമ്മൾ, അതുപോലെയാണ് ബ്രഹ്മൻ, പരമാത്മ, ഭഗവാൻ. അതുപോലെ തന്നെയാണ് നമ്മൾ ഭഗവാനെ കാണുന്നത്. ആദ്യം നമ്മൾ വെളിച്ചത്തിൽ ഭഗവാൻ എന്താണെന്ന് മനസ്സിലാക്കാം. അത് കഴിഞ്ഞിട്ട് മനസ്സിൽ നമ്മൾ ആ ഭഗവാന്റെ രൂപം ഒന്ന് പതിക്കും. അത് കഴിഞ്ഞ് ആ ഭഗവാനെ കണ്ടു കഴിയുമ്പോൾ മാത്രമേ ശ്യാമസുന്ദരമായ നമുക്ക് ആ രൂപം ഭഗവാനിൽ കാണാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ, ഒരു ജസ്റ്റ് ഒരു ഇത് മാത്രമാണ്, ഒരു വെളിച്ചം മാത്രമാണ്. കണ്ടോ, അത് കഴിഞ്ഞിട്ട് ആ വെളിച്ചത്തിൽ എന്തുണ്ട്? നമ്മുടെ പരമാത്മാവുണ്ട്. കുറച്ചുകൂടെ അടുത്തോട്ട് പോകുമ്പോഴോ ആരുണ്ട്? ഭഗവാനുണ്ടല്ലേ. അപ്പം ബ്രഹ്മൻ, 3 ഘട്ടങ്ങളാണ്: ബ്രഹ്മൻ, പരമാത്മ, പിന്നെ ആരാണ്? ഭഗവാൻ. ഭഗവാൻ, നമ്മുടെ ശ്യാമസുന്ദരമായ ഭഗവാൻ. അപ്പം നമുക്ക് എല്ലാവർക്കും, നമ്മളെല്ലാരും മനുഷ്യരല്ലേ, പക്ഷെ നമുക്ക് എന്തെല്ലാം അറിയാവോ? നമുക്കൊന്നും അറിയില്ല അല്ലെ. അതുപോലെയാണ് ഭഗവാനെ നമുക്ക് ഏറ്റവും അടുത്തറിയാൻ പറ്റുമോ? ഇല്ല. അടുത്ത് ചെന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാൻ പറ്റുള്ളൂ. എത്രത്തോളം നമ്മൾ മനസ്സിലാക്കുന്നോ അടുത്തടുത്ത് ചെല്ലുന്തോറും മാത്രമേ. ഇപ്പം നിങ്ങൾ ഗീത പഠിക്കുന്നു, ഭഗവാനെ കുറിച്ച് നമ്മൾ ആക്ച്വലി ഇപ്പം ഭഗവാനെ കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞു തുടങ്ങി? ഒന്നും തുടങ്ങിയിട്ടില്ല. ഇപ്പം നമ്മളും ബ്രഹ്മത്തിലാണ് നിൽക്കുന്നത്. ഭഗവാൻ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നേ ഉള്ളൂ. ഒരു 6 ചാപ്റ്റർ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മളെ ഇതെല്ലാം ഓരോ ഘട്ടങ്ങളും കഴിഞ്ഞിട്ട് അതൊരു നമ്മൾ മനസ്സിൽ ഭഗവാനെ കുടിയിരുത്തും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 12 ചാപ്റ്റർ തുടങ്ങുമ്പോഴത്തേക്ക് ശ്യാമസുന്ദരനായ ഭഗവാനെ നമ്മൾ ഈ ഗീത മൊത്തം പഠിച്ചു കഴിയുമ്പം ആ ഭഗവാൻ നമ്മുടെ മുമ്പിൽ കാണും. അപ്പം നമ്മൾ എപ്പോഴും ഭഗവാനെ എത്രത്തോളം പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ കഴിയുള്ളൂ. ഇത് കണ്ടോ, ഒരു ആപ്പിൾ ഇരിക്കുകയാണ് അല്ലെ. നിങ്ങൾ ആ മിററിൽ എന്താണ് കാണുന്നത്? ഒരു ആപ്പിൾ ഇരിക്കുക അല്ലേ. പക്ഷെ ആപ്പിൾ നമ്മൾ മിററിൽ നോക്കുമ്പോഴത്തേക്ക് മൊത്തത്തോടെ നല്ലൊരു പുതിയൊരു ആപ്പിൾ കൊണ്ട് വെച്ചിരിക്കുന്നതല്ല. പക്ഷെ അതിന്റെ ഫ്രണ്ട് അങ്ങനെയാണോ? അല്ല, കടിച്ചു വെച്ചിരിക്കുകയാണല്ലേ. അപ്പൊ നമുക്ക് ഒരു സാധനവും നമുക്ക് എന്താണെന്ന് ഫുള്ള് അറിയാനുള്ള ആ ഒരു എന്താ പറയണ്ടേ, ഇത് മനുഷ്യനില്ല. എല്ലാം പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനുള്ള കഴിവ് ആർക്കില്ല? നമ്മൾ മനുഷ്യർക്കില്ല. ആദ്യത്തെ ശ്ലോകം 3:9 യജ്ഞാനാർത്ഥ കർമ്മണോ നിത്ര ലോകായാം കർമ്മ ബന്ധന തദാർത്ഥം കർമ്മ കൗന്ദേയ മൗക്ത സംഘ സമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. കർമ്മം ആർക്കാണ്? വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേ ഉള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പം ഭഗവാൻ ആരോടാണ് ഇത് പറയുന്നത്? നമ്മുടെ അർജുനനോട് പറയാണല്ലേ. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ എന്ന് വെച്ചാല് നമ്മൾ എത്രത്തോളം ഭഗവാന് നമ്മൾ എന്ത് ചെയ്താലും, നമ്മൾ എന്ത് പ്രവൃത്തി നമ്മൾ ചെയ്യുന്ന ഓരോ നല്ല പ്രവൃത്തിയും എന്ത് ചെയ്താലും എപ്പോഴും നമ്മൾ എന്ത് മാത്രമേ ചെയ്യാവൂ? പുണ്യ പ്രവൃത്തി മാത്രമേ. ഒരു കള്ളത്തിന് ഒന്നും കാണിക്കാൻ പാടില്ല. നമ്മൾ എപ്പോഴും നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യാവൂ. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താനും പറ്റത്തുള്ളൂ. നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്താലും എന്ത് വേണം? ഭഗവാന്റെ സംതൃപ്തിക്കായി വേണം നമ്മൾ അത് ചെയ്യാനായിട്ട്. കലിയുഗത്തിൽ യജ്ഞം അഥവാ ത്യാഗം എങ്ങനെ ചെയ്യാം? കലിയുഗത്തിൽ 4 യുഗമുണ്ട്. 4 യുഗങ്ങൾ ഏതൊക്കെയാണെന്ന് മക്കൾക്ക് അറിയാവോ? ഹരേ കൃഷ്ണ. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഓക്കെ. അപ്പം 4 യുഗമുണ്ട്. അപ്പം 4 യുഗത്തിലും നമ്മൾ ഓരോ കാര്യം ചെയ്യുക. അപ്പം ഇത് നോക്കിയേ, ആദ്യത്തെ പിക്ചറിൽ എന്താ മക്കള് കാണുന്നത്? ഒരു സന്യാസി ഇരുന്നിട്ട് എന്താ ചെയ്യുന്നത്? തപസ് ചെയ്യാണല്ലേ. അപ്പം ആദ്യത്തെ യുഗം എന്താണ്? നോക്കിയേ, ഇത് നോക്കി. അപ്പം തപസ് ചെയ്യാണ്. അപ്പം കലിയുഗത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? അപ്പൊ ആദ്യം എന്താണ്? തപസ് ചെയ്യാണ്. എവിടെ നിന്നാണ് നമ്മൾ തപസ് ചെയ്യേണ്ടത്? നമുക്കിപ്പം ഒരു ഭയങ്കര ബഹളമുള്ള ഇടത്തെല്ലാം വെച്ച് തപസ് ചെയ്യാൻ പറ്റും? ഒരിക്കലും ഇല്ല അല്ലെ. ശാന്തമായ ഒരു സ്ഥലത്ത് നല്ല പുലിയുടെ തോടൊക്കെ വിരിച്ചിട്ട് ഇരുന്ന് ഒരു ആള് തപസ് ചെയ്യാണ്. അടുത്ത ഏതാണ്? അടുത്ത എന്താ ചെയ്യുന്നത് നോക്കിയേ.
ഹരേ കൃഷ്ണ. ത്രേതായുഗമാണ്. ത്രേതായുഗത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നേ? ത്രേതായുഗത്തിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? എന്താണ് അവിടെ ചെയ്യുന്നത്? യാഗം ചെയ്യാണല്ലേ. യാഗം ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ ഹോമം ഒക്കെ നടത്തില്ലേ? വീട്ടിലായാലും നമ്മൾ ഹോമം ഒക്കെ നടത്തില്ലേ? ഇപ്പം ഹോമം എന്ന് വെച്ചാൽ ഗണപതി ഹോമം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യത്തില്ലേ? ഭഗവാന് നിവേദ്യമൊക്കെ അർപ്പിച്ചിട്ട് നെയ്യൊക്കെ ഒഴിച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ ഹോമം ചെയ്യല്ലേ. അപ്പൊ അതാണ് ത്രേതായുഗം. അപ്പം അടുത്തത് നോക്കിയേ. അടുത്ത എന്താണ്? ഭഗവാന് വേണ്ടിയുള്ള സേവ ചെയ്യല്ലേ. ഭഗവാന് വേണ്ടി സേവ ചെയ്യാണ്. അപ്പം 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാനായിട്ട് ഭഗവാൻ എന്ത് നിർദ്ദേശിച്ചു? നമുക്ക് ഭഗവത്ഗീത നിർദ്ദേശിച്ചു തന്നു. അപ്പം എല്ലാരും എന്ത് ചെയ്യും? നമുക്ക് അമ്പലങ്ങൾ കെട്ടിയിട്ട്, ഇപ്പൊ ഇസ്കോണായാലും ഒരുപാട് ടെമ്പിൾസ് വരുന്നുണ്ടല്ലേ. അപ്പം ഈ യുഗത്തിൽ നമ്മൾ എന്ത് ചെയ്യും? അമ്പലങ്ങൾ കെട്ടിയിട്ട് ഭഗവാനെ ആരാധിക്കും അല്ലെ. മണിയൊക്കെ അടിച്ച് ഭഗവാന് ഈ ആരതിയൊക്കെ ഒഴിഞ്ഞ് നമ്മൾ അങ്ങനെ അത് ചെയ്യും. ക്ഷേത്രങ്ങൾ പണിഞ്ഞിട്ട് അമ്പലം കെട്ടി ഭഗവാനെ ആരാധിക്കാം. അതാണ് ചെയ്യുക. അവസാനം നോക്കി, അവസാനം കലിയുഗത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ. കലിയുഗത്തിൽ നമ്മൾ എന്താ ചെയ്യുക? മഹാമന്ത്രം ചൊല്ലും അല്ലെ. നമ്മൾ എന്താ ചെയ്യുന്നേ? മഹാമന്ത്രം ചൊല്ലും. മഹാമന്ത്രം മാത്രമേ നമുക്ക് കലിയുഗത്തിൽ എന്തേ നമുക്ക് ഇതൊന്നും ചെയ്താൽ, നമ്മളിപ്പോ ഇരുന്ന് തപസ് ചെയ്താലോ ഹോമം നടത്തി യജ്ഞം ചെയ്താലോ ഒന്നും നമുക്ക് ഒരു ഇതും കിട്ടില്ല. നമ്മളപ്പോ എന്ത് ചെയ്താലും നമുക്ക് എല്ലാം ഒന്നും ഓക്കെ ആവുള്ളൂ. കലിയുഗത്തിൽ നമുക്ക് ആകെയുള്ള ഒരൊറ്റ മാർഗം എന്താണ്? മഹാമന്ത്രമാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത് മാത്രമേ ഉള്ളൂ നമുക്ക് കലിയുഗത്തില് ഭഗവാനെ വിളിക്കാനായിട്ട്. ഇതെന്തൊക്കെ യുഗങ്ങളാണെന്ന് നോക്കിയേ. ആദ്യത്തെ എന്താണ്? സത്യയുഗം. രണ്ടാമത്തെ എന്താണ്? ത്രേതായുഗം, ദ്വാപരയുഗം. അടുത്തതാണ് എന്ത്? കലിയുഗം. അപ്പൊ സത്യയുഗത്തിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? സത്യയുഗത്തിൽ നമ്മള് തപസ് ചെയ്യും. ത്രേതായുഗത്തില് നമ്മൾ എന്താ ചെയ്യുക? ഹോമങ്ങൾ നടത്തും. പിന്നെ ദ്വാപരയുഗത്തില് ക്ഷേത്രങ്ങൾ കെട്ടിയിട്ട് ഭഗവാനെ ആരാധിക്കും. കലിയുഗത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? മഹാമന്ത്രം ജപിക്കും അല്ലേ. എങ്ങനെയാണ്? കണ്ടോ, കുട്ടികൾ ഇരുന്ന് ജപിക്കുന്നുണ്ട്. എന്താണ് ജപിക്കുന്നത്? ഒരു പ്രാവശ്യം എല്ലാവരോടും ഒന്ന് ജപിച്ചേ. ഹരേ കൃഷ്ണ മക്കളെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതാണ് നമുക്ക് കലിയുഗത്തിലുള്ള ആകെ വഴി. എന്താണ്? മഹാമന്ത്രം ജപിക്കുക അല്ലെ. വേറെ ഒരു വഴിയില്ല നമുക്ക്. അപ്പം ഇതൊരു പഞ്ചതത്വ മന്ത്രമാണ്. നമ്മൾ ഹരേ കൃഷ്ണ ജപിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചൊല്ലും? പഞ്ചതത്വ മന്ത്രം ജപിക്കും. എന്താണ് ശ്രീ പഞ്ചതത്വ മന്ത്രം? ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗരഭക്ത വൃന്ദ. ഇതാണ് നമ്മുടെ പഞ്ചതത്വ മന്ത്രം. എല്ലാ മക്കളും ഒന്ന് ചൊല്ലിക്കേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ, ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗരഭക്ത വൃന്ദ. അപ്പം അത് ചൊല്ലിയിട്ട് വേണം നമ്മൾ എന്ത് ചൊല്ലാൻ? മഹാമന്ത്രം ചൊല്ലാട്ടോ. അപ്പൊ ഇതിന് എന്താ നമ്മൾ പറയുന്നത്? ശ്രീ പഞ്ചതത്വ മഹാമന്ത്രം. അപ്പൊ മഹാമന്ത്രോട് ചേർന്നാലേ ഇത് കംപ്ലീറ്റ് ആവുള്ളൂ. നമുക്ക് എങ്ങനെ നാമം ജപിക്കാം? നമ്മൾ എങ്ങനെയാ നാമം ജപിക്കേണ്ടത്? മാലയിൽ നമ്മൾ മഹാമന്ത്രം ജപിക്കുക അല്ലെ. മാല വെച്ചിട്ട് മാല എങ്ങനെ പിടിക്കുക, എന്നിട്ട് മാതാജി അത് സാവിത്രി മാതാജിയോട് പറയട്ടോ, കറക്റ്റ് ആയിട്ട് പറഞ്ഞുതരാൻ പറയട്ടോ. മാതാജി അല്ലെങ്കിൽ ഇപ്പം മാല എടുക്കുന്നത് കൊണ്ടാണ്. അപ്പം നമ്മൾ ഓരോ ബീറ്റ്സും എടുത്ത് ഹരേ കൃഷ്ണ മക്കളെ, മാതാജി പറ. Excuse me, teacher. Hare Krishna Mataji.
ഹരേ കൃഷ്ണ. അപ്പം ഇതാണ് നമ്മുടെ മാല എന്ന് പറയുന്നത്. അപ്പം ഈ മാല നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു ബീഡുണ്ട് മാലയ്ക്കകത്ത്, നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പം നമ്മൾ ഇവിടെ ഒരു ഒറ്റ ബീഡ് മാത്രം ഉണ്ട്. അപ്പൊ ആ ബീഡിൽ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ ഒരു ഈ നടുവരല് ചൂണ്ടുവരല് യൂസ് ചെയ്യാൻ പാടില്ല. ഇതിൽ പിടിച്ചിട്ട് ആദ്യം എന്താ നമ്മൾ ജപിക്കുന്നത്? പഞ്ചതത്വ മന്ത്രം ജപിക്കുക. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ എന്ന് ജപിച്ചതിന് ശേഷം ഈ ഓരോ ബീറ്റും നമ്മളിലേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ താഴോട്ട് താഴോട്ട് വരണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ആ ബീറ്റ്സ് എങ്ങോട്ടേ വരാവൂ? നമ്മളിലേക്ക് വേണം വരാൻ. ഇത് കണ്ടില്ലേ? 1 2 3 1 2 3 ഇങ്ങനെ പോണം. നമ്മൾ ഒരിക്കലും അത് തിരിച്ച് ജപിക്കാൻ പാടില്ല, ഇങ്ങനെ വരാൻ പാടില്ല. ഓക്കെ, നമ്മൾ ഇങ്ങനെ ജപിക്കരുത്. നേരെ തിരിച്ചിട്ട് ഓരോ ബീറ്റ്സും നമ്മളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ജപിക്കണം. അങ്ങനെയാണ് നമ്മൾ മാല ജപിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ കുഞ്ഞു കുട്ടികളാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? മാല ജപിക്കാറായില്ലെങ്കിൽ നമുക്ക് കൈ വെച്ച് വിരല് വെച്ച് ഹരേ കൃഷ്ണ നിങ്ങൾക്ക് ഇപ്പം 11 ഒക്കെ സുഖമായിട്ട് ജപിക്കാം. അപ്പൊ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് വൈകിട്ട് വിളക്ക് കത്തിച്ചിട്ട്, അതുപോലെ രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് 3 പ്രാവശ്യമെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചിട്ട് പോകാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു. 500 വർഷങ്ങൾക്ക് മുമ്പ് കലിയുഗത്തിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിക്കാൻ വന്നു. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞു ശ്രീകൃഷ്ണ ചൈതന്യ. അപ്പം ആരാണ്? നമ്മുടെ ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭഗവാൻ 500 വർഷങ്ങൾക്ക് മുമ്പ് 500 വർഷം ഈ കലിയുഗമായിരുന്നു. കലിയുഗ കാലത്തില് മഹാമന്ത്രം ഒരു വഴിയില്ല. അപ്പം മനുഷ്യരടുത്ത് എന്തെത്തിക്കണം? നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം മാത്രമേ നമുക്ക് ആകെ നല്ലത് വരാനായിട്ട് മാത്രം ഒരു വഴിയുള്ളൂ. അപ്പം അത് പ്രചരിപ്പിക്കാനാണ് നമ്മുടെ ചൈതന്യ മഹാപ്രഭു അവതരിച്ചത്. ഇത് കണ്ടില്ലേ? നമുക്ക് എങ്ങനെയൊക്കെ എന്താ പറയണ്ടേ മഹാമന്ത്രം ജപിക്കാം. കണ്ടോ? കുട്ടികൾ ഇങ്ങനെ ഹരേ കൃഷ്ണ പല രീതിയില്, പല ഈണത്തില്, പല താളത്തില് വീട്ടിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാടിക്കൊണ്ടിരിക്കാം. അതുപോലെ കീർത്തനങ്ങള്, ഭഗവാന്റെ പാട്ടുകളെല്ലാം കുഞ്ഞുങ്ങളും പാടില്ലേ? ഹരേ കൃഷ്ണ. അപ്പം ഭഗവാന്റെ പാട്ട് നമ്മള് മാക്സിമം ഭഗവാന്റെ കീർത്തനങ്ങള് ചൊല്ലണം. അതുപോലെ എല്ലാവരും കൂടെ വീട്ടിലിങ്ങനെ കൂടിയിരിക്കുന്ന സമയത്ത് നമ്മള് അങ്ങനെയും നമുക്ക് കീർത്തനങ്ങൾ ജപിക്കാം. ഇത് കണ്ടില്ലേ? കുറെ കുഞ്ഞുങ്ങള് ഹരേ കൃഷ്ണ നമുക്ക് പല ട്യൂണിലും എല്ലാം ജപിക്കാം. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന വിധത്തിലെല്ലാം എപ്പോഴും എന്ത് ചെയ്യണം? നമ്മള് ഭഗവാനെ മാക്സിമം വിളിച്ചോണ്ടിരിക്കണം. ഹരേ കൃഷ്ണ. അപ്പം തെരുവുകളിലാണ്. അപ്പൊ തെരുവുകളിലെല്ലാം എന്ത് ചെയ്യും? നമ്മൾ മിക്കയിടത്തും കാണാറുണ്ട്. ഇപ്പം നമ്മുടെ മതാജി ട്രിവാൻഡ്രത്താണ്. അപ്പൊ ഇവിടെ എല്ലാം ഇങ്ങനെ ഹരേ കൃഷ്ണ മഹാമന്ത്രം എല്ലാം ജപിച്ചിട്ട് ഒരുപാട് പേര് ഇങ്ങനെ, നമ്മുടെ അടുത്ത് ISKCON ഒക്കെ ഉണ്ട്. അപ്പം ട്രിവാൻഡ്രത്തുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ അറിയാം ഇവിടെ ISKCON ഉണ്ട്. അപ്പം അവിടെ എല്ലാം ഇതുപോലെ മഹാമന്ത്രം ഒക്കെ ജപിച്ചിട്ട് ഒരുപാട് നമ്മുടെ സ്വാമിമാരൊക്കെ വരാറുണ്ട്. അതുപോലെ നമുക്ക് തനിയെ എവിടെയെങ്കിലും പോയിരുന്നിട്ടും നമുക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെ മന്ത്രം ജപിക്കാം. നമ്മൾ എന്തിനാണ് ഈ മഹാമന്ത്രം എങ്ങനെ ജപിക്കുന്നത്? മാക്സിമം ഭഗവാനിൽ എത്താനല്ലേ. നമുക്ക് എത്രത്തോളം ഭഗവാനിൽ എടുക്കാൻ. നിങ്ങളിപ്പം നിങ്ങളിപ്പം ഒരു കീർത്തനം ചൊല്ലി നോക്കല്ലേ, ഭഗവാന്റെ ഒരു പാട്ട് പാടൂ, ഉറപ്പായിട്ടും ഭഗവാൻ ആ പാട്ട് ഇഷ്ടാവും അല്ലെ. അപ്പം നമ്മൾ എപ്പോഴും ഒരു ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞുകൊണ്ടിരിക്കരുത്. അപ്പം ആ പറയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് മാക്സിമം എന്താ പറയണ്ടേ, ഭഗവാന്റെ കഥകൾ കേൾക്കാനും ഭഗവാനെ കുറിച്ച് അറിയാനും എല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഇത് കണ്ടില്ലേ? ഒരു ഫാമിലി ആയിട്ടിരിക്കുകയാണ്. അപ്പം കുറച്ചുപേര് ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് ചുമ്മാ. അപ്പം കുറെ പേരെന്താണ് ചെയ്യുന്നത്? കണ്ടോ? കൂട്ടത്തോടെ ഇരുന്ന് അച്ഛനും അമ്മയും മക്കളും എല്ലാം കൂടെ എന്ത് ചെയ്യണം? വെളിയില് ഇതെല്ലാം വിരിച്ചിട്ട്, മാറ്റെല്ലാം വിരിച്ചിട്ട് ഭഗവാന്റെ മഹാമന്ത്രം ജപിക്കുകയാണ്. അപ്പൊ നമുക്ക് എപ്പോഴും നമ്മള് വീട്ടിൽ എത്രത്തോളം ഭഗവാനെ കുറിച്ച് പറയുന്നു അത്രത്തോളം നമുക്ക് പോസിറ്റീവ് എനർജി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഹരേർ നാമ ഇവ കേവലം കലവു നാസേവ
നാസ്തേ ഏവ ഗതിർ അന്യത. അടുത്തത് അന്നാദ്ഭവന്തി ഭൂതാനി പാർജന്യാദന സംഭവ യജ്ഞാദ്ഭവതി പാർജന്യോ യജ്ഞം കർമ്മ സമുദ്ഭവ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലം ഉണ്ടാകുന്നു. മഴ എവിടുന്നാ വരുന്നത്? യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്. അപ്പം ഭഗവാൻ ആരായിരുന്നു? വ്യാസദേവനായിട്ട് വന്നു അല്ലെ. വ്യാസദേവൻ ആരാണ്? ഭഗവാൻ ആണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം വ്യാസദേവൻ നമുക്ക് എന്താ തന്നത്? ഒരാറ് ഇത് കണ്ടോ, ഭഗവാനാണ്. ഭഗവാൻ നമുക്ക് എന്താ തന്നേ? ആ വ്യാസദേവൻ നമുക്ക് ഒരു 4 വേദങ്ങൾ തന്നു അല്ലെ. ആ വേദങ്ങളിൽ നിന്ന് എന്താ വന്നത്? ഇത് കണ്ടില്ലേ, യജ്ഞങ്ങള്. യജ്ഞം ചെയ്തത് ഏത് യുഗത്തിലായിരുന്നു? ഓർമ്മയുണ്ടോ മക്കൾക്ക്? കുറച്ചു മുമ്പ് പറഞ്ഞത് ഹരേ കൃഷ്ണ. ത്രേതായുഗത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നേ? യജ്ഞം ചെയ്തപ്പോ നമുക്ക് എന്ത് സംഭവിച്ചു? യജ്ഞം ചെയ്ത് മഴ പെയ്തു അല്ലെ. മഴ പെയ്യും. മഴയെന്ന് നമുക്ക് എന്താ കിട്ടുന്നത്? ഫലങ്ങൾ കിട്ടും. അത് നമ്മൾ എന്താ ചെയ്യുന്നത്? ഭഗവാന് സമർപ്പിക്കും. വെരി ഗുഡ്. അത് നമ്മൾ എന്താ ചെയ്യുന്നത്? ആ ഫലങ്ങളെല്ലാം നമ്മൾ തനിയെ കഴിക്കുവോ? ഇല്ല അല്ലേ. കണ്ടോ, നേദ്യാണ്. ഇത് ആർക്ക് നമ്മൾ സമർപ്പിക്കും? ഭഗവാന് സമർപ്പിക്കും. ഫുഡ് ഉണ്ടാക്കിയാലും നമ്മളിപ്പം വീട്ടിൽ രാവിലെ ഒരു ഗ്ലാസ് വെള്ളം എടുത്താലും ഒരു ഗ്ലാസ് പാലെടുത്താലും അതിൽ നമ്മൾ എന്തിടണം? ഒരു തുളസിയില ഇട്ടിട്ട് മാത്രമാണ് നമ്മൾ ഭഗവാന് ഫുഡെല്ലാം നിവേദിക്കേണ്ടത് കേട്ടോ. നമ്മളപ്പം ഇത്രയും കാര്യങ്ങൾ അപ്പം ഭഗവാനിന്ന് വന്നിട്ട് ഭഗവാന് തന്നെ നമ്മൾ കൊടുക്കുകയാണ്. അപ്പം നമ്മൾ എന്ത് കഴിക്കാൻ എടുത്താലും അതിന്റെ ഒരു പോർഷൻ നമുക്ക് ആർക്ക് കൊടുക്കണം? ഭഗവാന് കൊടുത്ത് ആ ഭഗവാന് വെച്ച പ്രസാദം വേണം നമ്മൾ സ്വീകരിക്കാൻ. ആരെങ്കിലും കൊടുക്കാറുണ്ടോ? ഭഗവാൻ അങ്ങനെ ഓഫർ ചെയ്യാറുണ്ടോ ഫുഡൊക്കെ? ഹരേ കൃഷ്ണ മക്കളെ, ഞാൻ കൊടുക്കാറുണ്ടോ? വെരി ഗുഡ് കേട്ടോ. നമ്മൾ എപ്പോഴും ഒരു ഗ്ലാസ് വെള്ളം എടുത്താലും ശരി അതിലൊരു തുളസിയില ഇട്ടിട്ട് ഭഗവാന് കൊടുക്കണം. പാലെടുത്താലും ശരി, പാലെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം നമ്മൾ വീട്ടിൽ നോൺ എടുക്കും. നോണ് അതുപോലെ ഉള്ളി ചേർത്ത സാധനങ്ങൾ അതൊന്നും ഭഗവാന് നമ്മൾ കൊടുക്കരുത്. ഭഗവാന് ശുദ്ധമായ സാധനങ്ങൾ മാത്രം. നമ്മൾ കഴിച്ചിട്ടൊക്കെ ഭഗവാന് ഫുഡ് കൊടുക്കും? ഒരിക്കലും ഇല്ല അല്ലെ. നമ്മള് അടുപ്പിൽ തയ്യാറാക്കി നല്ല ഫുഡാണെങ്കിൽ നോണൊന്നും ചേർക്കാതെ നല്ല ഫുഡ് അതുപോലെ ഭഗവാന് കൊണ്ട് അർപ്പിച്ചിട്ട് പാത്രത്തോടെ കൊണ്ടുവയ്ക്കാം. എന്നിട്ട് നമ്മൾ തിരിച്ച് ഭഗവാന് നേദിച്ചിട്ട് അതുപോലെ എടുത്തോണ്ട് വന്ന് എല്ലാവരും ഇട്ട് കഴിക്കണം. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാൻ ഓഫർ ചെയ്ത ശേഷം മാത്രമേ നമ്മൾ കഴിക്കാവൂ. കാരണം വെച്ചാൽ നമുക്ക് ഈ ഫുഡ് ആഹാരങ്ങളൊക്കെ ആരാണ് തന്നത്? ഭഗവാനാണ് നമുക്ക് തരുന്നത്. അപ്പം നമ്മൾ അതിന്റെ ഒരു പോർഷൻ എപ്പോഴും ഭഗവാന് കൊടുക്കണം. ഇത് കണ്ടില്ലേ, ഇതെന്താണ്? യജ്ഞം ചെയ്യണം അല്ലേ. അതാ, ഇതെന്താണ്? ഒരു കഥയാണ്. അറിയാവോ നിങ്ങൾക്ക്? നന്ദ മഹാരാജാവ് ഗോവർദ്ധനമലയുടെ കഥ അറിയാവോ കുഞ്ഞുങ്ങൾക്ക്? അറിയാം. അപ്പൊ നന്ദ മഹാരാജാവും യശോദാമയും എല്ലാം കൂടെ ആരെയാണ് പൂജിച്ചുകൊണ്ടിരുന്നത്? ഇന്ദ്രദേവന് ഫുഡ് ഇങ്ങനെ ഓഫർ ചെയ്തോണ്ടിരിക്കും അല്ലെ എപ്പോഴും. അപ്പം എന്തിനു വേണ്ടിയാണ് ഇന്ദ്രദേവന് ഇങ്ങനെ ഫുഡ് കൊടുത്തോണ്ടിരുന്നത്? മഴ ലഭിക്കാനല്ലേ. എന്നിട്ട് എന്താ പറയണ്ടേ? എന്നിട്ട് വല്ലതും കിട്ടിയോ? ഒരിക്കലും അല്ല. മഴ തരുന്നത് ആരുടെ കർമ്മമാണ്? ആരാണ് മഴ പെയ്യിപ്പിക്കുന്നത്? ഇന്ദ്രദേവനാണ്. എന്നിട്ട് അത്രയും ചെയ്തിട്ടും ഇന്ദ്രന്റെ കർമ്മമാണ് മഴ നമുക്ക് തരിക എന്നുള്ളത്. എന്നിട്ട് ഇന്ദ്രൻ എന്തെങ്കിലും ചെയ്തോ നമുക്ക് വേണ്ടി? ഒന്നും ചെയ്തില്ല അല്ലെ. അപ്പം അവര് ഫുഡെല്ലാം ഉണ്ടാക്കി ആർക്ക് കൊടുക്കും? ഇന്ദ്രദേവന് കൊടുത്തോണ്ടിരുന്ന. അപ്പൊ നമ്മുടെ കണ്ണൻ എന്താ പറഞ്ഞത്? നമുക്ക് ഗോവർദ്ധനത്തിനെ പൂജിക്കാം. അപ്പം അങ്ങനെ എല്ലാരും കൂടെ എന്ത് ചെയ്യും? അപ്പൊ എല്ലാരും ആദ്യം പറയും അതൊന്നും വേണ്ട, എങ്ങനെയാണ് ഈ മലയ്ക്ക് ഇങ്ങനെ ഫുഡ് കൊടുക്കുന്നതെന്ന് ചോദിച്ചിട്ട് അവസാനം ഇന്ദ്രദേവനോടും പോയി പറയും, ദേ അവര് ഗോവർദ്ധനെ പൂജിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പൊ ഈ ഫുഡ് എല്ലാം ഉണ്ടാക്കി കണ്ണൻ ആർക്കാ കൊണ്ട് കൊടുക്കുന്നേ? ഗോവർദ്ധന മലയ്ക്ക് കൊണ്ട് കൊടുക്കും അല്ലെ. അപ്പോഴത്തേക്ക് സംവർദ്ധനൻ എന്ന മേഘം എന്ത് ചെയ്യും? 7 ദിവസം മേഘം വന്നിട്ട് എന്ത് ചെയ്യും? പിന്നെ ഭയങ്കരമായിട്ട് മഴ പെയ്യാനും അവിടെ ഉപദ്രവിക്കാൻ തുടങ്ങുന്നു. ഉപദ്രവിച്ചെല്ലാം കഴിഞ്ഞിട്ട്
പിന്നീട് മഴ ഭയങ്കരമായിട്ട് മഴ പെയ്യും അല്ലെ. അങ്ങനെ 7 ദിവസം അടുപ്പിച്ച് മഴ പെയ്യാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ആരാണ് നമ്മുടെ ആ ഗോവർദ്ധന മലയെ ചുമന്നത്? ഭഗവാൻ. ഭഗവാൻ എങ്ങനെയാണ് മല ചുമന്നതെന്ന് അറിയോ മക്കൾക്ക്? അറിയാം. എങ്ങനെ? ആ കുഞ്ഞു വിരലിൽ ഇങ്ങനെ ചുമന്നു അല്ലേ. അപ്പം മഴ അങ്ങനെ ലഭിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഗോവർദ്ധനൻ ആ കുഞ്ഞു വിരൽ കൊണ്ട് ആ മലയെ പൊക്കി അതിനെ ചുമന്നു വെച്ചോണ്ടിരുന്നു അല്ലെ. പിന്നീട് അപ്പം മനസ്സിലായി നമ്മൾ ആരെയാണ് പൂജിക്കേണ്ടതെന്ന് അവർക്കെല്ലാം മനസ്സിലായി. പിന്നെ തൊട്ട് അവർ ആരെ പൂജിക്കാൻ തുടങ്ങി? ഗോവർദ്ധന മലയെ പൂജിക്കാൻ തുടങ്ങി. കണ്ടോയി, കലിയുഗത്തിലെ യജ്ഞമാണ്. അപ്പൊ കലിയുഗത്തിലെ യജ്ഞം എന്താണ്? ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. തസ്മാദാസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യചരൻ കർമ്മ പരമാപ്നോതി പുരുഷഃ. അതുകൊണ്ട് ഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക. അപ്പൊ നമ്മുടെ ഇന്ദ്രൻ എന്താ ചെയ്തോണ്ടിരുന്നത്? ഒരു കർമ്മം, അദ്ദേഹത്തിന്റെ കർമ്മമാണ് മഴ പെയ്പ്പിക്കുന്നത്. എന്നിട്ട് അത് ചെയ്തോ ഇന്ദ്രദേവൻ? ചെയ്തില്ല അല്ലെ. ഇങ്ങനെ അവര് കൊടുക്കുന്ന ഫുഡെല്ലാം കഴിച്ചിട്ട്, നിവേദ്യം എല്ലാം കഴിച്ചിട്ട് പിന്നെയെന്ന് പറഞ്ഞിരുന്നു. അപ്പം അദ്ദേഹം എന്താണ്, എനിക്ക് എന്തേലും കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിൽ മാറിയെന്നു. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ പറയുന്നത്? അതുകൊണ്ട് കർമ്മഫലം നമ്മളൊന്നും ആഗ്രഹിക്കരുത്. ആഗ്രഹിക്കാതെ വേണം എന്തും ചെയ്യാനായിട്ട്. നമ്മളിപ്പം ഭഗവാൻ ഇപ്പൊ ഫുഡ് ഓഫർ ചെയ്യുന്നു. ഭഗവാനെ നീ എനിക്ക് അത്രയും വലിയ എന്തെങ്കിലും കാരണം തരണേന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും നമ്മൾ ഭഗവാൻ ഒരു കാര്യം ചെയ്യരുത്. അത് ഭഗവാൻ, നമുക്ക് ഇതുണ്ടെങ്കിൽ ഭഗവാൻ ഉറപ്പായിട്ടും നമുക്കത് തരും. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമാണത്. അതുകൊണ്ട് കർമ്മ ഫലകാംക്ഷ കൂടാതെ കർമ്മം എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക. നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിൽ എത്തിക്കും. അപ്പം ഭഗവാൻ അർജുനനോട് ഇത് പറയാണ്. അർജുനൻ എന്താ ചെയ്യാണ്? യുദ്ധം ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയല്ലേ. യുദ്ധം ചെയ്യണോ വേണ്ടയോ എന്നുള്ള പകുതി മനസ്സോടെ നിൽക്കുകയാണ്. അപ്പം ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, നീ ഒന്നും പ്രതീക്ഷിക്കണ്ട, നിന്റെ കടമ എന്ന നിലയിൽ മാത്രം നീ കർത്തവ്യം നിറവേറ്റുക. അപ്പം നിനക്ക് എവിടെ എത്താൻ പറ്റും? ഭഗവാന്റെ പരമപദത്തിൽ എത്താൻ സാധിക്കും. യദ്രദാചരതി ശ്രേഷ്ഠ സ്തത്താ ദേവേ തരോജന സയത് പ്രമാണം കുരുതേ ലോകാസ്താദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. സത്യമല്ലേ? നമ്മളിപ്പം എന്താ പറയണ്ടേ, നമ്മളിപ്പം നമ്മുടെ അച്ഛനെ അമ്മയൊക്കെ അനുകരിക്കാറില്ലേ? അച്ഛൻ ഇങ്ങനെ ചെയ്യുന്നു, അപ്പം നമുക്കും അങ്ങനെ ചെയ്തു നോക്കാം. ഇപ്പൊ അച്ഛൻ ഒരു സ്കൂട്ടർ ഓടിക്കുന്നു, ചുമ്മാ എങ്കിലും നമ്മൾ അതിന്റെ ഫ്രണ്ടിൽ പോയി അതിൻ്റെ അകത്ത് കയറി ഇരിക്കാറില്ലേ? എനിക്ക് ഓടിക്കാനുണ്ട് ആഗ്രഹം കൊണ്ടൊക്കെ പോയിരിക്കാറുണ്ടോ? അപ്പൊ നമ്മളെല്ലാരും അനുകരിക്കുമല്ലേ. ഇത് കണ്ടില്ലേ, ഒരു ഡക്കാണ്. അപ്പൊ ആ അമ്മത്താറാവിന്റെ പുറകെ കുഞ്ഞുങ്ങൾ നടക്കുകയാണ്. അപ്പം അമ്മത്താറാവ് എന്താണ് ചെയ്യുന്നത്? നടക്കുകയാണ്. അപ്പം ആ കുഞ്ഞുങ്ങളും അത് അനുകരിക്കുകയാണ്, നടക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ എനിക്ക് നടക്കാൻ സാധിക്കുമോ? അപ്പൊ അവരും നടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടില്ലേ, ഒരു ചേച്ചി അനിയത്തിയും കൂടെ പോവുകയാണ്. അപ്പം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അവരെന്താണ്, അനുകരിക്കുകയാണ്. ഇതെന്താ, ഒരു ആളാണ്. അയാൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? പുക വലിച്ചുകൊണ്ടിരിക്കുക അല്ലെ. അപ്പൊ നമ്മൾ ഒരു നേതാവാണ്, അദ്ദേഹം പുക വലിക്കുക. അപ്പം ദയവായി വലിക്കരുതെന്ന് ആര് പറയുന്നുണ്ട്? കുറെ പേര് അവിടെ നിന്ന് പറയുന്നുണ്ട്, ദയവായി നിങ്ങൾ പുക വലിക്കരുത്. അപ്പം അതോ ഇപ്പം വലിക്കരുതെന്ന് അവര് പറയുന്നുണ്ട്. ആ നേതാവ് പറയാണ്, നിങ്ങൾ ദയവായി പുക വലിക്കരുത്. അവര് ചെയ്യാതിരിക്കും. നമ്മളിപ്പോ ഒരു കാര്യം ചെയ്യുന്നു, നമ്മൾ വീട്ടിൽ അച്ഛനും അമ്മയായാലും നിങ്ങളുടെ അടുത്ത് പറയുന്നു, നിങ്ങൾ അങ്ങനെ ഞങ്ങൾ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്യരുതെന്ന് പറയും. ഇപ്പൊ അവരൊരു ചോക്ലേറ്റ് കഴിക്കുകയാണ്, അച്ഛനും അമ്മയും ചോക്ലേറ്റ് കഴിച്ചിട്ട് മക്കളടുത്തെല്ലാം ചോക്ലേറ്റ് കഴിക്കരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കുവോ? നമുക്കതിനെ കഴിയോ കഴിക്കാതിരിക്കാൻ? ഒരിക്കലും ഇല്ല അല്ലെ. അത് അത്രയേ ഉള്ളൂ ഇത്. അപ്പം അനുകരിക്കുക, അതാണ്. അപ്പം ഇതിനെല്ലാം ആരാണ് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നത്? നമ്മുടെ ഭഗവാനാണല്ലേ. ഇതിനെല്ലാം നമ്മൾ എന്ത് ചെയ്താലും അതിനെല്ലാം വേണ്ടാന്ന് പറഞ്ഞ് കൺട്രോൾ ചെയ്ത് നിർത്തുന്ന ഒരാളുണ്ട്. അതാരാണ്? നമ്മുടെ ഭഗവാനാണ്.
അപ്പം ആ നേതാവ് പറയാണ് നിങ്ങൾ ദയവായി പുകവലിക്കരുത്. അപ്പം അവരുടെ കൂടെയുള്ള അനുയായികൾ പറയാണ് നിങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ ചെയ്യും, നിങ്ങൾ പറയുന്നതല്ല. അപ്പൊ നിങ്ങൾ പറയുന്ന പോലെ ഒന്നുമല്ല, നിങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങൾ അങ്ങനെ ചെയ്യും. കാര്യം വെച്ചാല് അനുകരിക്കുകയാണ് അവിടെ. അടുത്തത് പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർമ്മദാഹമിതി മാന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും ഉണ്ട് ഈ അഹങ്കാരം എന്ന് പറയുന്ന സാധനം, എല്ലാവർക്കും ഉള്ളതല്ലേ, ഒരു മനുഷ്യനും ഇല്ല. കുറച്ചെങ്കിലും എന്ന് വെച്ചാല് എന്താ പറയണ്ടേ, സ്വന്തമായിട്ട് ഓരോ അബദ്ധങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ്, നമ്മളെല്ലാം എന്താണ്, ആത്മാവാണ് അല്ലേ? നമ്മൾ ശരീരമാണോ? പഠിച്ചില്ലേ മക്കൾ അതെല്ലാം? നമ്മളൊരു ശരീരമാണോ? അല്ല. അല്ല, നമ്മൾ എന്താണ്, ആത്മാവാണ്. അപ്പം ജീവാത്മാവ് വിചാരിക്കുന്ന എന്താണ്, ഞാനാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. വാസ്തവത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? നമ്മളൊന്നും ചെയ്യുന്നില്ല അല്ലെ. അപ്പം പ്രകൃതിയുടെ ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. ഇത് കണ്ടോ, പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ്. പ്രകൃതിയുടെ 3 ഗുണങ്ങൾ എന്തായിരുന്നു? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതാണ് പ്രകൃതിയുടെ 3 ഗുണങ്ങള്. അപ്പം ഇത് നോക്കിയേ, ഇത് 3 ഗുണങ്ങളാണ്. ഈ 3 പേര് നൂലില് വലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ 3 പേരും ഓരോ ഗുണങ്ങളാണ് കാണിക്കുന്നത്. ഇത് കണ്ടോ, അവര് കയറ് കെട്ടിയിട്ടുണ്ട്, പക്ഷെ ആ വ്യക്തിയെ താഴെ നിർത്തിയിരിക്കുകയാണ്. ഇതെന്താണ്? അപ്പം അവരാ കയറ് നമ്മുടെ ഗുണങ്ങള് എന്ന് വെച്ചാൽ അവര് കൺട്രോൾ ചെയ്യുന്ന പോലാണ് നമ്മൾ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ 3 ഗുണങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് അവിടെ ആരുണ്ട്? കണ്ടില്ലേ, അവിടെ ആരാണുള്ളത്? ആരുടെ കൈകളാണുള്ളത്? ആ 3 ഗുണങ്ങളെയും കൺട്രോൾ ചെയ്യാൻ ആരുടെ കൈകളുണ്ട്? നമ്മുടെ ഭഗവാന്റെ കൈകളുണ്ടല്ലേ. അപ്പം നമ്മളല്ല ഒരിക്കലും, നമ്മളെ കൊണ്ട് ഈ 3 നമ്മുടെ പ്രകൃതിയുടെ നിയമമാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മാറ്റം പ്രകൃതി നിയമമാണെന്നുള്ള ഇതുണ്ട്. അപ്പം അതുപോലെയാണ് എന്താ പറയണ്ടേ, നമ്മൾ കാണിക്കുന്ന ഓരോ പ്രവൃത്തിയും നമ്മുടെ അല്ല, നമ്മുടെ 3 ഗുണങ്ങൾ എന്ന് വെച്ചാൽ ചിലര് നല്ല പാവമായിരിക്കും, ചിലരെന്തായിരിക്കും ഭയങ്കര ദേഷ്യവും അങ്ങനെ ഒരു സ്വഭാവമായിരിക്കും ചിലർക്ക്. പിന്നുള്ള കുറച്ച് കൂട്ടർക്ക് എങ്ങനെയാണ്, ഒന്നും ചെയ്യില്ല, എന്താ പറയണ്ടേ, നല്ല ബുദ്ധിയും നല്ല കഴിവുകളും ഒക്കെ ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്ത രീതിയിൽ എപ്പോഴും ഉറങ്ങുക, ആഹാരം കഴിക്കുക, ഒന്നും ചെയ്യാത്ത മടിയന്മാരെന്ന കൂട്ടത്തില് ഉൾപ്പെടും. അപ്പൊ അപ്പൊ ഈ 3 ഗുണങ്ങളും കൺട്രോൾ ചെയ്യാനായിട്ട് ഉള്ളവരാണ് ഇത്. അപ്പം ആ 3 ഗുണങ്ങളും ഒന്നും ആവാതിരിക്കാൻ ഒരുവിധം ഒന്ന് എഴുന്നേൽപ്പിക്കാൻ ആരുണ്ട്? നമ്മുടെ ഭഗവാനുണ്ട്. എപ്പോഴും ഈ 3 ഗുണങ്ങളിൽ നമ്മുടെ ഭഗവാന്റെ ഒരു കൺട്രോളിങ് ഉണ്ട്. അഹങ്കാരം കാരണം തെറ്റായ മനോഭാവം. ഐ ആം ഓൾവേസ് റൈറ്റ്. നമ്മൾ എപ്പോഴും ശരിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവോ? എന്നെ പഠിപ്പിക്കരുത്. അപ്പൊ വേറൊരാൾ പറയാ, എന്നെ നിങ്ങൾ ഒന്നും പഠിപ്പിക്കാൻ വരണ്ട. ഒരാൾ പറയുന്നു ഞാനാണ് ഫുൾ ശരിയെന്ന്. അപ്പം മറ്റേ ആള് പറയുന്നു നിങ്ങൾ എന്നെ ഒന്നും പഠിപ്പിക്കാൻ വരണ്ട, ഞാനാണ് എല്ലാം തികഞ്ഞവൻ. ഒരിക്കലും നമുക്കങ്ങനെ പറയാൻ പറ്റുമോ? നമ്മളെല്ലാവരും എല്ലാം തികഞ്ഞ വ്യക്തികളാണോ? ഒരിക്കലും അല്ല അല്ലെ. നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചെറിയ ഒരു ഇതൊക്കെ കാണും. മിസ്റ്റേക്കുകൾ ഇല്ലാത്ത മനുഷ്യരില്ല. അപ്പൊ നമ്മൾ അതൊന്നും ചെയ്യരുത്, എല്ലാം ഭഗവാന്റെ കൺട്രോളിലാണെന്ന് വിചാരിച്ചിട്ട്. അതായത് നോക്കി, അഹങ്കാരത്തിന്റെ മിഥ്യാഹങ്കാരമാണ് അങ്ങനെ വരുന്നത്. 4 യുഗങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ധർമ്മം എന്തൊക്കെയാണ്? അപ്പൊ എന്തൊക്കെയാണ് നമ്മളെ ധർമ്മം? സത്യയുഗത്തിൽ നമ്മൾ എന്താ, ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്ന ധർമ്മം എന്തൊക്കെയാണ് സത്യയുഗത്തിൽ നമ്മള്? ഹരേ കൃഷ്ണ മക്കളെ.
തപസ് ചെയ്യണം. മാതാജി കുറച്ച് ഫാസ്റ്റ് ആയിട്ട് എടുക്കുന്ന എന്താന്ന് വെച്ചാല് ഇന്ന് നമുക്ക് നരസിംഹ ചതുർത്ഥി ആയതുകൊണ്ട് ഇന്ന് നമുക്കൊരു 7 മണിക്ക് ക്ലാസ് ഉണ്ട്. അപ്പം ഭഗവാനെ കുറിച്ചുള്ള സ്റ്റോറീസും എല്ലാം നമുക്ക് അതിൽ കേൾക്കാം. ഒരു മാതാജി പഠിപ്പിക്കും. മാതാജി അതിന്റെ ലിങ്ക് അയച്ചു തരാം. കേൾക്കാൻ താല്പര്യമുള്ളവർക്കെല്ലാം ആ ലിങ്കിൽ കയറിയാൽ ഇന്ന് ഭഗവാന്റെ നരസിംഹമൂർത്തിയുടെ നല്ല കഥകളും ടെമ്പിളില് പ്രോഗ്രാംസും എല്ലാം കാണാൻ കഴിയട്ടോ. അപ്പം മാതാജി അതിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഇട്ട് തരാം. അപ്പം 6:45 ആകുമ്പോഴത്തേക്ക് മാതാജിയോട് ക്ലാസ് നിർത്താൻ പറഞ്ഞിരിക്കുകയാണ്. 7 മണിക്ക് നമുക്ക് ആ ക്ലാസ് തുടങ്ങും. അതുകൊണ്ടാണ്. അപ്പം 4 യുഗങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ധർമ്മം. അപ്പം നമുക്ക് 4 യുഗം ഉണ്ട്. എന്തൊക്കെയാണ്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, പിന്നെന്താണ്? കലിയുഗം. അപ്പം സത്യയുഗത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? മെഡിറ്റേഷൻ ചെയ്യല്ലേ? നമ്മളിരുന്ന് എന്ത് ചെയ്യും? ധ്യാനം ചെയ്യും. എവിടെയെങ്കിലും സ്വസ്ഥമായ ഒരിടത്ത്, ഒരു മനുഷ്യന്റെ സൗണ്ട് ഒന്നും ഇല്ലാതെ. യോഗയൊക്കെ നമ്മൾ ചെയ്യാറില്ല. അപ്പൊ യോഗ നമുക്ക് ഭയങ്കര സൗണ്ട് ഉള്ളിടത്ത് വെച്ച് യോഗ ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? എവിടെയെങ്കിലും മാറിയിരുന്ന് ആരുടെയും സൗണ്ട് ഒന്നും ഇല്ലാതെ നമ്മള് തപസ് ചെയ്യും. അവിടെ നിന്ന് ധ്യാനം ചെയ്യും. അതാണ് സത്യയുഗത്തില്. ത്രേതായുഗത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഹോമം ചെയ്യും അല്ലെ? ഭഗവാന് എല്ലാം സാക്രിഫൈസ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഹോമം ചെയ്യും. അപ്പം അതിലും ഭഗവാൻ എന്താണ്? തൃപ്തനാവും. പിന്നെ ദ്വാപരയുഗത്തിൽ നമ്മൾ എന്ത് ചെയ്യും? ടെമ്പിൾ വർഷിപ്പാണ്. അപ്പം അമ്പലങ്ങൾ കെട്ടിയിട്ട് ഭഗവാനെ ആരാധിക്കാം. അപ്പം നമ്മൾ എന്തെങ്കിലും ഏത് വഴിയിലായാലും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ ആരാധിക്കണമെന്നാണ് പറയുന്നത്. പിന്നെ അവസാനത്തത് കലിയുഗമാണ്. കലിയുഗത്തിൽ നമുക്ക് ആകെ ഒറ്റ കാര്യമേ ചെയ്യാനുള്ളൂ. നമുക്ക് കലിയുഗത്തിലെ ടെമ്പിള് കെട്ടിയാല് എന്താ പറയണ്ടേ? കലിയുഗമാണ്. എന്ന് വെച്ചാൽ ഏറ്റവും മോശമായ ഒരു യുഗമാണ് കലിയുഗം എന്ന് പറഞ്ഞാൽ. കലിയുഗത്തിലാണ് എല്ലാ നാശങ്ങളും സംഭവിക്കുന്നത്. അപ്പം നമുക്ക് ആ സമയത്ത് ചുമ്മാ ഇരുന്ന് ഇങ്ങനെ മെഡിറ്റേഷൻ ചെയ്യാനോ അല്ലെങ്കിൽ ഹോമം ചെയ്തുകൊണ്ടിരിക്കാനോ അല്ലെങ്കിൽ എന്താ പറയണ്ടേ ടെമ്പിള് കെട്ടി ഇപ്പം ഭഗവാനെ പൂജിക്കാനോ ഒന്നും പറ്റില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന ആകെ ഈ കലിയുഗത്തിൽ, ഇതിപ്പോ കലിയുഗം നടന്നുകൊണ്ടിരിക്കണം. അപ്പം ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാനെ കുറിച്ച് മാത്രം കേൾക്കുക, ഭഗവാന് വേണ്ടി മാത്രം ഭഗവാന്റെ നല്ല പാട്ടുകളെല്ലാം പാടി ഭഗവാനെ മാത്രം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് ഭഗവാനെ മാത്രം നമ്മൾ വിളിക്കുക. എത്രത്തോളം നമ്മൾ ഭഗവാനെ വിളിക്കുന്നോ അത്രത്തോളം ഭഗവാൻ നമ്മുടെ വിളികേക്കും. ഇപ്പം നിങ്ങൾ എല്ലാവരും കുഞ്ഞു കുട്ടികളാണ്. അപ്പം നിങ്ങൾക്ക് എത്ര വയസ്സ് കാണും? കൂടി വന്നാൽ 10 വയസ്സിനകത്തുള്ള കുഞ്ഞുങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾ. അപ്പം ഈ ഒരു പ്രായത്തിലൊക്കെ നിങ്ങൾക്ക് എന്താ പറയണ്ടേ, ഈ ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാൻ പറ്റുക എന്ന് വെച്ചാൽ ഏറ്റവും മഹനീയമായ കാര്യമാണ്. മാതാജിയൊക്കെ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോഴാണ് മാതാജിയൊക്കെ പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഭഗവത്ഗീത എന്താണ്, അതിലെ ഭഗവാൻ എന്താണ് പറയുന്നതെന്നൊക്കെ ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഈ കുഞ്ഞു പ്രായത്തിലെ ഭഗവാനെ കുറിച്ച് ഇത്രയും കേൾക്കുക, ഭഗവാൻ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ പുണ്യാണ്. ഏതോ ജന്മത്തിൽ ചെയ്ത നിങ്ങളുടെ സുഹൃതമാണ് നിങ്ങൾക്കിപ്പം ഇത്രയും ഭഗവാനെ കുറിച്ച് അറിയാനും കേൾക്കാനും ഒക്കെ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയം, ഇപ്പൊ ക്ലാസ് കഴിഞ്ഞാലും കുറെ നേരം നമുക്ക് കളിക്കാനുള്ള സമയം എല്ലാം ഉണ്ടെങ്കിലും കുറച്ച് ടൈം നമ്മൾ ഭഗവാന് വേണ്ടി മാത്രം മാറ്റിവെക്കണം. ഒരുപാടൊന്നും മാതാജി പറയില്ല. രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് കുളിച്ചിട്ടെല്ലാം വന്നിട്ട്, പിന്നെ കുഞ്ഞു കുട്ടികളായതുകൊണ്ട് ഭഗവാന് തുല്യാണെന്നാ പറയുന്നത്. അപ്പൊ കയ്യും കാലും എല്ലാം കഴുകിയിട്ട് വന്നിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം നിങ്ങളെ കൊണ്ട് പറ്റുന്ന എത്രയാണോ അത്രയും ജപിക്കാം. അപ്പൊ ഏറ്റവും കുറഞ്ഞത് 3 പ്രാവശ്യം. അപ്പൊ എത്രത്തോളം പറ്റുമോ അത്രത്തോളം ഭഗവാനെ വിളിച്ചിട്ട് സ്കൂളിൽ പോവുക. അതുപോലെ ഒരു എക്സാം ആയാലും ശരി, നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോഴും ഭഗവാനെ വിളിക്കുക. വൈകിട്ട് ദീപം തെളിയിക്കുമ്പോഴത്തേക്ക്, വിളക്ക് കത്തിക്കുമ്പോഴത്തേക്ക് ഭഗവാന് മഹാമന്ത്രമൊക്കെ ജപിച്ച് ഭഗവാൻ എന്തിലൊക്കെ ഓഫർ ചെയ്യണം. പിന്നെ ചെയ്യേണ്ട 3ാമത്തെ ഒരു കാര്യം, നമ്മൾ എത്രത്തോളം നമ്മൾ പൂജാമുറിയിൽ പോവും, ഭഗവാനെ പ്രാർത്ഥിക്കും, തിരിച്ചു വരും. അങ്ങനെയല്ല, നമ്മൾ ഒരു കാര്യം കൂടെ ഭഗവാന് വേണ്ടി ചെയ്യണം. എന്താണ്? ഭഗവാനെ എപ്പോഴും നമസ്കരിക്കണം. ഭഗവാന്റെ കാലിൽ വീണ്, ഭഗവാനെ എനിക്കിന്ന് സ്കൂളിൽ പോകുമ്പം നല്ല കാര്യങ്ങൾ മാത്രമേ കേൾക്കാനും അറിയാനും ഒക്കെ സാധിക്കാവൂ എന്ന് വെച്ചാൽ ഭഗവാനെ എപ്പോഴും നമ്മൾ നന്നായിട്ട്, ഭഗവാനെ എത്രത്തോളം നമ്മൾ ഭഗവാനിൽ വീണ് പ്രാർത്ഥിക്കുമ്പോൾ അത്രത്തോളം ഭഗവാൻ നമ്മളിലേക്ക് എത്തുമെന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പം കൃഷ്ണനോടുള്ള അപർണമായി നിങ്ങളുടെ കടമ ചെയ്യുക. അപ്പൊ നമ്മുടെ എന്താണ് കടമ? നമ്മുടെ കടമ എന്താണ്? നിങ്ങൾ കുഞ്ഞുങ്ങളാണ്. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന എന്താണോ ആ കടമ നമ്മൾ ചെയ്യണം. നിങ്ങളൊക്കെ നല്ല കുട്ടികളല്ലേ? സ്കൂളിൽ പോയിട്ട് നിങ്ങളൊക്കെ എന്താ പറയണ്ടേ, പാട്ടൊക്കെ പാടാറുണ്ടോ ഫ്രണ്ട്സും ഒക്കെ ആയിട്ടിരുന്ന്? ഹരേ കൃഷ്ണ. അതെയോ?
ഇന്ന് മാതാജിക്ക് ആരെങ്കിലും പാട്ട് പാടിത്തരുമോ? ക്ലാസ് കഴിയുമ്പോൾ മാതാജിക്ക് പാട്ട് പാടിത്തരണേ. നമുക്ക് ഇനി ക്ലാസ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നേരത്തെ ബാച്ചിലുള്ള കുഞ്ഞുങ്ങളൊക്കെ കൊണ്ട് മാതാജി പാട്ടൊക്കെ പാടിക്കായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ നല്ല ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ പഠിക്കണം, ഭഗവാന്റെ പടം വരയ്ക്കാൻ ശ്രമിക്കണം. മാതാജി എപ്പോഴെങ്കിലും ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ആ ഫോട്ടോസ് ഒക്കെ മാതാജിക്ക്, നിങ്ങൾ വരച്ച ഭഗവാന്റെ ഫോട്ടോസ് ഒക്കെ മാതാജിക്ക് ഗ്രൂപ്പിലൊക്കെ അയച്ചു തരണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് പാട്ട് പാടാനും ഭഗവാനെ കുറിച്ച് മാക്സിമം എന്ന് വെച്ചാൽ ചിലപ്പോ ഈ 1 മണിക്കൂർ നിങ്ങൾ പൂജ എന്താ പറയണ്ട പ്രാർത്ഥിക്കേണ്ട ആ 1 മണിക്കൂർ ഭഗവാന് വേണ്ടി ഇങ്ങനെ ശ്രവണത്തിലൂടെ നിങ്ങൾ ഭഗവാന് വേണ്ടി ചെലവഴിക്കുകയാണ്. അപ്പം കൃഷ്ണനോടുള്ള നമ്മുടെ കടമ, 3 കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. നമ്മുടെ കടമ എന്താണ്? ആരാണെന്ന് വായിക്കുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മക്കളെ. ഞാൻ വായിക്കാം മാതാജി. വായിച്ചു. ഹരേ കൃഷ്ണ. കൃഷ്ണനോടുള്ള നിങ്ങളുടെ കടമ ചെയ്യുക. സത്യയുഗം ധ്യാനം മെഡിറ്റേഷൻ, ത്രേതായുഗം യജ്ഞം ഫയർ സാക്രിഫൈസ്, ദ്വാപർ യുഗം ക്ഷേത്ര ആരാധന ടെമ്പിൾ വർഷിപ്പ്, കലിയുഗം ഹരേ കൃഷ്ണ മന്ത്ര ജപം. ചാന്റ് ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഇനി ആരാണ് വായിക്കുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മക്കളെ. ഇനി ആരാണ് അടുത്ത വായിക്കുന്നത്? ആരും ഇല്ലേ വായിക്കാൻ? നമ്മൾ സത്യയുഗത്തിൽ, മാതാജി ചോദിക്കാൻ ആൻസർ ചെയ്യും. സത്യയുഗത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നേ? ധ്യാനം. ത്രേതായുഗത്തില് യജ്ഞം. എങ്ങനെ യജ്ഞം ചെയ്യുന്നത്? ഹോമം നടത്തും അല്ലെ? യജ്ഞം എന്ന് വെച്ചാൽ എന്താണ്? ഹോമമാണ്. ദ്വാപരയുഗത്തില് ക്ഷേത്ര ആരാധന എന്ന് വെച്ചാല് ഒന്നില് ക്ഷേത്രത്തിൽ പോയി അല്ലെങ്കിൽ ടെമ്പിള് കെട്ടിയിട്ടൊക്കെ ഓരോരുത്തര് ഭഗവാനെ അവിടെ ചെന്ന് ആരാധിക്കാം. പിന്നെന്താണ്? കലിയുഗം. കലിയുഗത്തില് നമ്മൾ എന്താ ചെയ്യുക? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. അപ്പം ഇന്നത്തെ ആക്ടിവിറ്റി ആണിത്. കൃഷ്ണനോട് നിങ്ങളുടെ കടമ ചെയ്യുക. അപ്പം എനിക്ക് മക്കളന്മാരെ ആരെയും കാണാൻ പറ്റുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഓക്കെ, മാതാജി ഒന്ന് കാണിച്ചു തരാം. അപ്പൊ അതുപോലെ മാതാജിക്ക് ആക്ടിവിറ്റി നാളെ ചെയ്ത് കാണിക്കണം. നാളെ സാവിത്രി മാതാജി ആയിരിക്കും, എന്നാലും മാതാജിക്കായാലും ചെയ്തു കൊടുക്കണം. സത്യയുഗം. സത്യയുഗത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ധ്യാനം. കണ്ണടച്ച് ധ്യാനം ചെയ്യും അല്ലെ? ത്രേതായുഗം. ത്രേതായുഗത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? യജ്ഞം ചെയ്യും. പൂവും നെയ്യും ഒക്കെ ഇട്ട് യജ്ഞം ചെയ്യും. ദ്വാപരയുഗം. ദ്വാപരയുഗത്തിൽ നമ്മൾ എന്ത് ചെയ്യും? ക്ഷേത്രം കെട്ടിയിട്ട് ഭഗവാനെ ആരാധിക്കും. കലിയുഗത്തിൽ നമ്മൾ എന്ത് ചെയ്യും? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കലിയുഗത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കും. അപ്പൊ മക്കളൊക്കെ ഒന്ന് ആക്ടിവിറ്റി ഒന്ന് കാണിച്ചു തന്നെ മാതാജിക്ക്. ഹരേ കൃഷ്ണ. എല്ലാരും ഒന്ന് വീഡിയോ ഒക്കെ ഓണാക്കിയേ. ഹരേ കൃഷ്ണ മക്കളെ. ആരും ഇല്ലേ? മാതാജിക്ക് ആരെയും കാണാൻ കഴിയുന്നില്ല. അതാ അവന്തിയ കുട്ടി, മാധവ്, ശ്രേയകുട്ടി എവിടെ? ഓക്കെ, നമ്മൾ എന്താ ചെയ്യുന്നത്? സത്യയുഗത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ധ്യാനം ചെയ്യല്ലേ? എങ്ങനെ ധ്യാനം ചെയ്യുന്നത്? ഇങ്ങനെ കാലൊക്കെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ ധ്യാനം ചെയ്യും. ഇങ്ങനെ കണ്ണടച്ച് ഭഗവാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും അല്ലെ? 2 തൊടയിൽ ഇങ്ങനെ കൈവച്ചിട്ട് ഇങ്ങനെ ധ്യാനം ചെയ്യും. കുറെ എവിടെയെങ്കിലും ഇരുന്നിട്ട് ഭഗവാനെ മനസ്സിൽ വിളിക്കും അല്ലെ? പിന്നെ എങ്ങനെയാണ് ധ്യാനം ചെയ്യുന്നത്? മക്കളെല്ലാം ഒന്ന് കാണിച്ച്. ഇങ്ങനെ കണ്ണടച്ചിട്ട് ഇങ്ങനെ ധ്യാനം ചെയ്യണം. അപ്പൊ സത്യയുഗത്തിൽ നമ്മൾ ധ്യാനം ചെയ്യും. ത്രേതായുഗത്തിൽ നമ്മൾ എന്താ ചെയ്യുക? യജ്ഞം ചെയ്യും. അപ്പൊ എന്താണ് യജ്ഞത്തിൽ നമ്മൾ ഇടുന്നത്? പൂവ്, ഫലങ്ങള്, നെയ്യ് എല്ലാം വിട്ട് നമ്മൾ യജ്ഞം ചെയ്യും. ഓക്കെ, ഇതാണ് ത്രേതായുഗം. പിന്നെ ദ്വാപരയുഗത്തിൽ നമ്മൾ എന്ത് ചെയ്യും? ക്ഷേത്രങ്ങൾ കെട്ടിയിട്ട് അവിടെ എന്ത് ചെയ്യും? ആരാധന നടത്തും അല്ലെ? ക്ഷേത്രം കെട്ടി ഇങ്ങനെയാണ് ആരാധന. ഇങ്ങനെയാണ് ഭഗവാന് വേണ്ടി നമ്മൾ ദീപാരാധനയൊക്കെ നടത്തില്ലേ? അതാണ് ക്ഷേത്ര ആരാധന. അപ്പം ടെമ്പിള് കെട്ടുക. പിന്നെ ഭഗവാനെ ദീപാരാധന സമയത്ത് നമ്മൾ ഭഗവാന് വിളക്കെല്ലാം കാണിക്കില്ല. അത് കലിയുഗത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നേ? ഹരേ കൃഷ്ണ മക്കളെ.
കലിയുഗത്തിൽ നമ്മൾ എന്ത് ചെയ്യും? മഹാമന്ത്രം ജപിക്കും അല്ലേ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കലിയുഗത്തിൽ നമ്മള് മഹാമന്ത്രം ജപിക്കും. അപ്പൊ ഇത്രയായിരുന്നു ഇന്നത്തെ ക്ലാസ്. അപ്പൊ നമ്മൾ എപ്പോഴും എങ്ങനെ ഇരിക്കണം? സന്തോഷമായിട്ടിരിക്കണം അല്ലെ? നമ്മൾ എപ്പോഴും ഒരിക്കലും നമ്മൾ ദുഃഖത്തോടിരിക്കരുത്. നമുക്ക് എന്തെങ്കിലും കുഞ്ഞു സങ്കടം വന്നാലും ആ സങ്കടം നമ്മൾ ആരോട് പറഞ്ഞു തീർക്കണം? ഭഗവാനോട് പറഞ്ഞു തീർത്തിട്ട് സന്തോഷമായിട്ടിരിക്കണം. അപ്പൊ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ മക്കൾക്ക് എല്ലാവർക്കും? ഹരേ കൃഷ്ണ മക്കളെ. നരസിംഹ ചതുർത്ഥി എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയോ മക്കൾക്ക്? നരസിംഹാവതാരം എടുത്ത ദിവസം. അതെ, ഭഗവാൻ നരസിംഹ അവതാരം എടുത്തത് എങ്ങനെയാണെന്നൊക്കെ അറിയോ മക്കൾക്ക്? ആ കഥ അറിയോ? ആർക്കു വേണ്ടിയാണ് ഭഗവാൻ നരസിംഹത്തിന്റെ അവതാരം എടുത്ത? ആർക്കു വേണ്ടിയാണ്? നമ്മുടെ പ്രഹ്ലാദന് വേണ്ടിയാണല്ലേ? നമ്മുടെ പ്രഹ്ലാദൻ എന്ന് പറയുന്നത് ഒരു ഭക്തൻ, ഭയങ്കര കൃഷ്ണഭക്തനായിരുന്നു അല്ലെ? കുഞ്ഞു ഭക്തൻ വല്ലതും ആണോ? അല്ല, ഭയങ്കര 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 കൃഷ്ണഭക്തനായിരുന്നു അല്ലെ? നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ ഇപ്പം നിങ്ങള് ഈ എന്താ പറയണ്ടേ, ഭഗവത്ഗീതയൊക്കെ കേൾക്കുന്നത് പോലെ തന്നെ കുഞ്ഞിലെ നമ്മുടെ പ്രഹ്ലാദനം എന്താണ് ഭഗവാനെ കുറിച്ച് അറിയാനും ഒക്കെ തുടങ്ങിയല്ലേ? അങ്ങനെയാണ് പ്രഹ്ലാദനും ഭഗവാനെ കുറിച്ച് മാത്രം ഇത്രയും ഭഗവാന്റെ എപ്പോഴും പ്രഹ്ലാദൻ ജപിക്കുന്നത് എന്താണ്? നാരായണ ജപിച്ചോണ്ടിരിക്കുക അല്ലെ? അപ്പം പ്രഹ്ലാദൻ ആരുടെ മകനാണ്? ഹിരണ്യകശിപുവിന്റെ മകനാണ് ആര്? പ്രഹ്ലാദൻ. അപ്പം പ്രഹ്ലാദന്റെ അമ്മയുടെ പേരെന്താണെന്ന് അറിയോ? കയാതു. അപ്പം കയാതുവിന്റെയും ഹിരണ്യകശിപുവിന്റെയും മകനാണ് പ്രഹ്ലാദൻ. അപ്പം ഒരു 60,000 കൊല്ലം തപസ് ചെയ്യാനായിട്ട് പോവല്ലേ? ആരാണ് പോകുന്നത്? നമ്മുടെ ഹിരണ്യകശിപു. അപ്പം കയാതുവിന്റെ വയറ്റിൽ ആരുണ്ട്? നമ്മുടെ പ്രഹ്ലാദനുണ്ട്. അപ്പം ആ പ്രഹ്ലാദനെ കൊല്ലാനായിട്ട് ആര് പോകും? ഇന്ദ്രൻ പ്രഹ്ലാദനെ കൊല്ലാനായിട്ട് പോകും. അപ്പം തടയുന്നത് ആരാണ്? പ്രഹ്ലാദനെ കൊല്ലാനായിട്ട് പോകുമ്പോഴത്തേക്ക് ആരാണ് തടയുന്നത്? നമ്മുടെ നാരദ മഹർഷി തടയും. എന്നിട്ട് നാരദ മഹർഷി എന്ത് ചെയ്യും? അദ്ദേഹത്തിന്റെ ഗ്രാമത്തിലേക്ക് നമ്മുടെ കയാതുവിനെ കൂട്ടിക്കൊണ്ട് പോകും. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ഒരുപാട് നമ്മുടെ നാരദൻ എപ്പോഴും എന്താണ് ജപിച്ചുകൊണ്ടിരിക്കുന്നത്? നാരായണ എന്ന് മാത്രമാണ് ജപിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പം ഒരുപാട് കഥകളും ഭഗവാനെ കുറിച്ചുള്ള പാട്ടുകളും ഫുൾ ടൈം നാരദർക്ക് പറയാൻ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എന്താണ്? നാരായണന്റെ കഥകൾ, കൃഷ്ണൻ എന്തൊക്കെയാണോ ചെയ്തത് അത് മാത്രമേ നമ്മുടെ പ്രഹ്ലാദന് പിന്നെ പറയാനുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മുടെ പ്രഹ്ലാദൻ എന്ത് ചെയ്യും? അങ്ങനെ ഒരു ശുദ്ധ ഭക്തനായിട്ട് ജനിക്കുകയാണ്. അപ്പം ആ വയറ്റിൽ കടന്നിട്ട് അത്രയും കഥകൾ, ആർക്കാണ് കഥകൾ പറഞ്ഞു കൊടുക്കുന്നത്? നാരദൻ. കയാതുവിനാണ് കഥകൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇതെല്ലാം പ്രഹ്ലാദൻ കേട്ട്, നമ്മൾ പറയില്ലേ, നമ്മൾ അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന സമയത്ത് ഒരു 5-6 മാസം തൊട്ട് നിങ്ങൾക്കും ചിലപ്പോ ഓർമ്മയെ കാണാതിരിക്കുന്നത് വെച്ചാല് നമ്മളൊരു പാട്ട് കേട്ടാല് നിങ്ങൾക്ക് എല്ലാ അമ്മയായാലും അച്ഛനായാലും നല്ല പാട്ടുകളൊക്കെ വെച്ച് കേൾപ്പിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പൊ നല്ല പാട്ട് പാടാനും ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ ഒക്കെ സ്തോത്രങ്ങളൊക്കെ അമ്മയും അച്ഛനും ഒക്കെ ജപിക്കുന്നത്, നിങ്ങളുടെ അടുത്ത് വന്ന് ജപിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിനോടെല്ലാം ഇൻട്രസ്റ്റ് തോന്നി തുടങ്ങുന്നത്. അങ്ങനെ നമ്മുടെ കയാതുവിന്റെ വയറ്റിലിരിക്കുമ്പം നാരദൻ ഇത്രയും കഥകളും കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് പ്രഹ്ലാദൻ ജനിക്കുമ്പോഴത്തേക്ക് ശുദ്ധ ഭക്തനായിട്ട് ജനിക്കും. അങ്ങനെ എപ്പോഴും പ്രഹ്ലാദന്റെ വായിലും എന്ത് മാത്രമേ വരുള്ളൂ? നാരായണ മാത്രമേ നമ്മുടെ പ്രഹ്ലാദനം പറയുള്ളൂ. അങ്ങനെ പ്രഹ്ലാദൻ സ്കൂളിൽ പോകാൻ തുടങ്ങുമ്പോഴും അവിടെയും ഫ്രണ്ട്സിനോടൊത്ത് എന്താണ് പറയുന്നത്? ഭഗവാന്റെ കഥകള്, പ്രഹ്ലാദൻ അറിയാവുന്ന ഭഗവാന്റെ കഥകൾ മാത്രമേ നമ്മുടെ പ്രഹ്ലാദൻ ഫ്രണ്ട്സിന് പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ.
ഇതെല്ലാം ആരാണ് അറിയുന്നത്? നമ്മുടെ ഹിരണ്യകശിപു അറിയും. ഹിരണ്യകശിപുവിന്റെ അടുത്ത് ആരോ വന്ന് പറയും. ഹിരണ്യകശിപു ആരാണ്? അവരെല്ലാം അസുരകുലത്തിൽ പെട്ടതല്ലേ? അവിടെ ഇരിക്കുന്ന കുട്ടികളും ആരാണ്? അസുരന്മാരാണ്. അപ്പൊ അസുരന്മാരായ കുട്ടികൾക്ക് പ്രഹ്ലാദൻ എന്ത് ചെയ്യും? നമ്മുടെ പ്രഹ്ലാദനും അസുരനാണ്, പക്ഷെ ഭഗവത് ഭക്തനുമാണ്. അപ്പോഴത്തേക്ക് ഹിരണ്യകശിപുവിന്റെ അടുത്ത് പറയും, അവിടെ ഇരിക്കുന്ന കുട്ടികൾക്കെല്ലാം പ്രഹ്ലാദൻ എന്താണ് ഇങ്ങനെ ഓരോ നാരായണന്റെ കഥകൾ മാത്രം പറഞ്ഞു കൊടുക്കുകയാണെന്ന് പറയുമ്പോഴത്തേക്ക് ഹിരണ്യകശിപുവിന് ദേഷ്യം വരും. എന്ന് വെച്ചാല് ഹിരണ്യകശിപുവിന് നല്ല ദേഷ്യം വന്നിട്ട് പ്രഹ്ലാദനെ പല രീതിയിലും കൊല്ലാൻ ശ്രമിക്കും. അങ്ങനെ പ്രഹ്ലാദനെ ആദ്യം എന്ത് ചെയ്യും? ഹേളിക എന്നുള്ളൊരു രാക്ഷസിയുണ്ട്, അവരുടെ മടിയിൽ വെച്ചിട്ട് തീയില് പിടിച്ചിരുത്തും. അപ്പോഴത്തേക്ക് ആ തീപ്പൊള്ളലേറ്റ് ആരാണ് മരിക്കുന്നത്? ഹോളിക മരിക്കും. ഹേളികയല്ല, ഹോളിക. അപ്പം പ്രഹ്ലാദനെ തീയിലെടുത്ത് മടിയിലിരുത്തി ഹോളിക വെക്കുമ്പോഴത്തേക്ക് ഹോളിക മരിക്കും. അപ്പോഴത്തേക്ക് പ്രഹ്ലാദൻ അവിടുന്ന് രക്ഷപ്പെടുക. അങ്ങനെയാണ് നമ്മൾ ഹോളി ആഘോഷിക്കാൻ തുടങ്ങിയത്. പിന്നീട് എന്താ ചെയ്യുന്നത്? വിഷപ്പാമ്പിന്റെ എല്ലാം നടുവിൽ കൊണ്ടുപോയി ഭഗവാന് നമ്മുടെ പ്രഹ്ലാദനെ നിർത്താം. അപ്പോഴും പ്രഹ്ലാദൻ എന്ത് ജപിക്കും? നാരായണൻ നാരായണ നാരായണ എന്ന് മാത്രം ജപിച്ചുകൊണ്ടിരിക്കും. പിന്നെ വലിയൊരു മലയുടെ മുകളിൽ നിന്ന് താഴെ എടുത്തിടാൻ ശ്രമിക്കും. അപ്പോഴും പ്രഹ്ലാദൻ ഒന്നും സംഭവിക്കില്ല. അപ്പോഴും ആര് വന്ന് ഉയർത്തിയെടുക്കും? നമ്മുടെ ഭഗവാൻ വന്ന് പ്രഹ്ലാദനെ രക്ഷിക്കും. അങ്ങനെ അവസാന നിമിഷം നമ്മുടെ ഹിരണ്യകശിപുവിന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ, ദേഷ്യം സഹിക്കാൻ വയ്യാതെ പ്രഹ്ലാദനോട് ചോദിക്കും, നിന്റെ ഭഗവാൻ എവിടെയാണുള്ളത്? നിന്റെ നാരായണൻ എവിടെയുണ്ടെന്ന് ചോദിക്കുമ്പോഴത്തേക്കാണ് എല്ലായിടവും തൂണിലും തുരുമ്പിലും ഈ താഴെ എഴയുന്ന ഒരു ഉറുമ്പിന്റെ അംശത്തിലും മണ്ണിലും എല്ലാം എന്റെ ഭഗവാൻ ഉണ്ടെന്ന് നമ്മുടെ ആര് പറയും? പ്രഹ്ലാദൻ പറയുമ്പോഴത്തേക്കാണ് ദേഷ്യം വന്നിട്ട് നമ്മുടെ ആരാണ്? ഹിരണ്യകശിപു തൂണിലോട്ട് ഒരു അടി കൊടുക്കുമ്പോഴത്തേക്ക് തൂണ് പിളർന്ന് ആര് വരും? നമ്മുടെ നരസിംഹ അവതാരം അല്ലെ? ഭഗവാന്റെ നരസിംഹ അവതാരം വന്നിട്ട് ഹിരണ്യകശിപുവിന് അതെങ്ങനെയാണ്? അദ്ദേഹം ഒരു ഇത് ചോദിച്ചിട്ടുണ്ട്, വരം ചോദിച്ചിട്ടുണ്ട്, എന്നെ ഉമ്മറപ്പടിയില് എന്ന് വെച്ചാൽ അകത്തും ആയിരിക്കരുതില്ല, പുറത്തും ആയിരിക്കത്തില്ല. നമ്മൾ പറയില്ലേ, നമ്മൾ ആഹാരമൊക്കെ കഴിക്കുമ്പോഴായാലും പുറത്തിരിക്കുന്ന സമയത്തായാലും നമ്മള് തിട്ടയിലിരുന്ന് ഒന്നും ചെയ്യാൻ പാടില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും വീടിന്റെ ഒരു പടിയിലും ഇരിക്കാൻ പാടില്ല. അപ്പം അതെല്ലാം ഹിരണ്യകശിപു ചോദിച്ച വരങ്ങളാണ്. ആ തിട്ടയിലിരുത്തിയാണ് ആ ഒരു നടുവിലെ സ്റ്റേജ്. ഒരിക്കലും നമ്മള് ഇപ്പം കുട്ടികളാണ് നിങ്ങളൊക്കെ, അപ്പൊ നമ്മൾ ചിലപ്പം എന്താ പറയണ്ടേ, കളിച്ച് ഒരു മുറിയിലും ചിലപ്പം പകുതി നമ്മുടെ കാല് വരുന്നത് ഫ്രണ്ട് മുറിയിലായിരിക്കും, തല വരുന്നത് അടുക്കളയിലായിരിക്കും. അങ്ങനൊന്നും നമ്മൾ ഒരിക്കലും ബെഡ്റൂമിലൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ പകുതി ഒരിക്കലും കിടക്കാൻ പാടില്ല. അതെല്ലാം ദോഷമാണെന്ന് പണ്ടുള്ളവര് പറയും. അപ്പം അങ്ങനത്തെ വരങ്ങളൊക്കെ ആരാണ് മേടിച്ചത്? നമ്മുടെ ഹിരണ്യകശിപു അങ്ങനത്തെ വരങ്ങൾ. പിന്നെ എന്നെ ഒരു മനുഷ്യൻ കൊല്ലാൻ പാടില്ല, ഭഗവാൻ കൊല്ലാൻ പാടില്ല എന്നുള്ള വരങ്ങളൊക്കെ മേടിച്ചിട്ടാണ് നമ്മുടെ ഭഗവാൻ നരസിംഹത്തിന്റെ അവതാരം എടുത്ത് ഹിരണ്യകശിപുവിനെ കൊല്ലാനായിട്ട് വരുന്നത്. അവസാനം ഹിരണ്യകശിപു നമ്മുടെ ഭഗവാൻ ആരെയാണ്? ഭഗവാൻ ഹിരണ്യകശിപുവിനെ കൊല്ലും. അതിനുശേഷം ആരവിടെ പിന്നെ രാജാവായിട്ട് വാഴും? നമ്മുടെ പ്രഹ്ലാദൻ അവിടെ രാജാവായിട്ട് വാഴും അല്ലെ? അപ്പൊ ആരാണ് പ്രഹ്ലാദനെ അവിടെ രാജാവായിട്ട് വാഴ്ത്തുന്നത് അറിയോ? തലയിൽ കിരീടമൊക്കെ വെച്ചു കൊടുത്തിട്ട് നമ്മുടെ മഹാബലിയാണല്ലേ. മഹാബലി ആരാണെന്നറിയോ? പ്രഹ്ലാദന്റെ ആരാണ് മഹാബലി? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ മക്കളെ. മഹാബലിയുടെ കൊച്ചുമകനാണ് നമ്മുടെ പ്രഹ്ലാദൻ. അപ്പൊ മഹാബലിയാണ് പ്രഹ്ലാദനെ രാജാവായിട്ട് അവിടെ ഇരുത്തുന്നത്. ഹരേ കൃഷ്ണ. മാതാജി ഇന്ന് പറഞ്ഞു തന്നത് എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഇന്നത്തെ ക്ലാസ്സില് ഹരേ കൃഷ്ണ മക്കളെ. ഇന്നത്തെ ക്ലാസ്സിൽ മാതാജി പറഞ്ഞൊക്കെ മനസ്സിലായോ? മാതാജി ഓക്കെ, മാതാജി കുറെ നോട്ട്സ് നിങ്ങളുടെ ഗ്രൂപ്പിൽ അയക്കുന്നുണ്ട്. അപ്പം ഈ നോട്ട്സ് എല്ലാം മക്കളെല്ലാവരും എന്ത് ചെയ്യണം എന്നറിയാവോ? അതെല്ലാം ഒരു നോട്ട്ബുക്കിൽ എഴുതി വെക്കണം കേട്ടോ. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒന്നിച്ച് വേണമെന്നില്ല,
കുറേശ്ശെ ആയിട്ടായാലും നിങ്ങൾ എല്ലാവരും നോട്ട്സിൽ എഴുതി വെക്കണം. കാര്യം വെച്ചാൽ അത് നിങ്ങൾക്ക് ക്വിസിന് നമുക്ക് ഈ ഒരു ഇപ്പം നമ്മൾ ഫസ്റ്റ് ലെവലാണ്, ഇപ്പം നമ്മൾ 18 ദിവസം ക്ലാസ് പഠിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇനിയും മുന്നോട്ട് പഠിക്കാനുള്ള ഭഗവത്ഗീത ഈ ഫ്രീ ക്ലാസ് തന്നെ ഇനിയും ഉണ്ട്. ലെവൽ 2 എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയും പഠിക്കാനുണ്ട്. അപ്പൊ എന്നാന്ന് വെച്ചാല് നിങ്ങൾക്ക് ഈ പഠിപ്പിക്കുന്ന എല്ലാം എഴുതി വെക്കുകയാണെങ്കിൽ ആ ക്ലാസ്സിൽ അത് ക്വിസ് ചെയ്യാനും എല്ലാം, അപ്പൊ ക്വിസ് അല്ല എക്സാം ആയിട്ടാണ്, ക്വിസ് തന്നെയാണ് എക്സാം ആയിട്ട് നടത്തുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം മക്കളെല്ലാരും നോട്ട്സ് തരുന്ന എല്ലാം എഴുതി വെക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. ഹരേ കൃഷ്ണ. നമസ്തേ മാതാ. പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മക്കളെ എന്തെങ്കിലും സംശയം ഉണ്ടോ? നമുക്ക് ഇന്നത്തെ ക്ലാസ് പറഞ്ഞോളൂ. ശ്രേയ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പം സംശയമൊന്നുമില്ലെങ്കിലും നമുക്ക് ഇന്ന് 3 പ്രാവശ്യം മഹാമന്ത്രം ജപിച്ച് നമുക്ക് ക്ലാസ് നിർത്താം കേട്ടോ. അപ്പൊ എല്ലാരും ഒന്ന് ജപിച്ചേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇനി തൊട്ട് എല്ലാരും എന്ത് ചെയ്യണം? നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഭഗവാന് വേണ്ടി ഓഫർ ചെയ്യണം. പിന്നെ രണ്ടാമത് നമ്മളെ കൊണ്ട് എത്രത്തോളം പറ്റുന്നോ അത്രത്തോളം ഭഗവാനെ പ്രാർത്ഥിക്കണം. ഭഗവാന്റെ പാട്ടുകളൊക്കെ നിറയെ പഠിച്ചു വെക്കണം. മാതാജി ഇനി തൊട്ടുള്ള ക്ലാസ്സിൽ നിങ്ങളെ കൊണ്ട് പാട്ടൊക്കെ പാടിക്കാട്ടോ. അതുപോലെ ഭഗവാന്റെ കഥകളും എല്ലാം ഒരുപാട് കഥകളൊക്കെ പറഞ്ഞു തരും സാവിത്രി മാതാജി. അതുപോലെ നിങ്ങൾ നല്ലതായിട്ട് പാട്ട് പാടാനും വരയ്ക്കാനും എല്ലാം മാക്സിമം ഭഗവാന് വേണ്ടി കളിച്ചോളൂ. വേണ്ടാന്ന് മാതാജി പറയുന്നില്ല, എന്നാലും കുറച്ചു നേരമൊക്കെ ഭഗവാന് വേണ്ടി നമ്മൾ മാറ്റിവെക്കണം. ഓക്കെ. ഹരേ കൃഷ്ണ. എന്താണ് മോനെ? കൃഷ്ണ ഭഗവാന്റെ കീർത്തനങ്ങളാണോ ചൊല്ലണ്ടേ? അതെ മക്കളെ, എന്ന് വെച്ചാല് നമ്മള് എത്രത്തോളം ഭഗവാന്റെ കീർത്തനങ്ങള്, മാതാജിക്കൊക്കെ അഡൾട്ടിന്റെ ബാച്ച് ഉണ്ട്. അപ്പം ഈ ഇതെല്ലാം വായിച്ചു കഴിഞ്ഞിട്ട് എല്ലാരെയും കൊണ്ട് മാതാജി എന്ന് വെച്ചാൽ ടൈം ഉള്ളതുപോലെ എല്ലാരെയും കൊണ്ട് മാതാജി അവിടെ പാട്ട് പാടിക്കും. ഭഗവാന്റെ പാട്ടുകൾ. ഇപ്പം നിങ്ങൾക്ക് പാട്ടുകളൊക്കെ അറിയാലോ, ഭഗവാന്റെ പാട്ടുകൾ നമ്മൾ കേൾക്കാറില്ലേ? ചിരിതൂകി കളിയാടി വാവാ കണ്ണ, അതുപോലെ കൃഷ്ണന്റെ പാട്ടുകളില്ലേ? കൃഷ്ണന്റെ പാട്ടുകൾ. അപ്പം അറിയാവുന്ന പാട്ടുകള് ഒരു നേരമെങ്കിലും, അതുപോലെ ഒരുപാട് പാട്ടുകളുണ്ടല്ലോ ഭഗവാൻ. ആ പാട്ടുകളൊക്കെ പഠിച്ചൊക്കെ വെക്കുക. അറിയാവുന്ന പോലെ പാടിയാൽ മതി. ഈണം താളം ഒന്നും നോക്കരുത്. എന്ന് വെച്ചാൽ നമ്മൾ എത്രത്തോളം നമ്മൾ പാട്ട് പാടുന്നതെല്ലാം ഭഗവാന് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് പാട്ട് പാടുന്നത് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഭഗവാന്റെ ഇതൊക്കെ വെച്ചിട്ട് ഡാൻസ് കളിക്കുക, അതെല്ലാം ചെയ്യണം. അപ്പം പാട്ടൊക്കെ പാടാൻ അറിയാവുന്ന മക്കൾ എപ്പോഴും ഭഗവാന്റെ പാട്ടുകളൊക്കെ പാടണം കേട്ടോ. അതുപോലെ ഒരു കാര്യം കൂടെ, നിങ്ങളിപ്പം ഈ ക്ലാസ്സിൽ നിന്ന് ലെഫ്റ്റ് ആവാതിരിക്കുകയാണെങ്കിൽ, ഇപ്പം അമ്മിണി മാതാജി ലെഫ്റ്റ് ആവുന്ന കുട്ടികളായിക്കോളൂ. ടൈം ഉള്ളവര് ഈ ക്ലാസ്സില് ഇപ്പം നരസിംഹ അവതാരം, ഇന്ന് നരസിംഹ ജയന്തി ആയതുകൊണ്ട് നരസിംഹ ഭഗവാനെ കുറിച്ച് ക്ലാസ് എടുക്കുന്നുണ്ട്. 1/2 മണിക്കൂറത്തെ ക്ലാസ്സേ കാണുള്ളൂ. കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് കേൾക്കാം കേട്ടോ നമ്മുടെ ക്ലാസ്. അപ്പൊ വേറൊരു മാതാജിയാണ് എടുക്കുന്നത്. ഭഗവാനെ കുറിച്ചുള്ള കഥകള്, കുറച്ച് കീർത്തനങ്ങളും എല്ലാം ചൊല്ലിത്തരാം. അപ്പം ക്ലാസ്സിൽ ഇരിക്കാൻ താല്പര്യമുള്ള കുഞ്ഞുങ്ങൾ ഇരുന്നോളൂ. ബാക്കിയുള്ള കുഞ്ഞുങ്ങൾ വേണമെങ്കിൽ ലെഫ്റ്റ് ആയിക്കോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഇന്ന് ടെമ്പിളിൽ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്, ആരതി ഉണ്ട്, ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ലെഫ്റ്റ് ആവേണ്ട കുഞ്ഞുങ്ങൾ ലെഫ്റ്റ് ആയിക്കോളൂ കേട്ടോ. ഹരേ കൃഷ്ണ മക്കളെ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നിങ്ങൾക്ക് എല്ലാവർക്കും മാതാജി പറഞ്ഞത് മനസ്സിലായോ? സാവിത്രി മാതാജിയുടെ അത്രയും മാതാജി വന്നിട്ടില്ല കേട്ടോ. മാതാജി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഹരേ കൃഷ്ണ.